ഹരേ കൃഷ്ണ. കേട്ടില്ലേ? കൃഷ്ണ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഇപ്പൊ നമ്മള് 11ാം അധ്യായത്തിലെ കുറച്ച് ശ്ലോകങ്ങളും കൂടെ നോക്കാൻ ബാക്കിയുണ്ട്. 46 വരെ കണ്ടതാണ് അല്ലേ ശ്ലോകം? 46 വരെ. അതെ. അപ്പൊ നമ്മള് ഭഗവാന്റെ ആ വിശ്വരൂപം അർജുനൻ കണ്ടു. അത് കഴിഞ്ഞ ബീഭത്സമായിട്ടുള്ള രൂപം കണ്ടു. അത് കഴിഞ്ഞിട്ട് പ്രണമിച്ചു അല്ലേ, തൻ്റെ പ്രണിധായ കായം അല്ലേ, പ്രണമ്യ, അങ്ങനെ ആ ശരീരത്തിനെ ആ പാദങ്ങളില് വീഴ്ത്തിക്കൊണ്ട് ആദരപൂർവം നമസ്കരിച്ചു അല്ലെ, പ്രണാമമർപ്പിച്ചു ആ ഭഗവാന്റെ ഈ ശ്രേഷ്ഠതമമായിട്ടുള്ള ഈ രൂപം ദർശിച്ച അർജുനൻ. അങ്ങനെ അർജുനന് മാത്രമാണ് അല്ലെ ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുക. അതല്ലാതെ ആ ഭക്തോത്തമർക്ക് എല്ലാവർക്കും സാധിക്കും. ഭക്തോത്തമനായിട്ടുള്ള അർജുനന് സാധിച്ചു. അപ്പൊ ഈ അവസരത്തിൽ ഒരു കാര്യം, രാവണവധം കഴിഞ്ഞു. രാത്രി കുട്ടീറിന് മുമ്പില് ശ്രീരാമചന്ദ്രപ്രഭു ഒരു സ്ത്രീയുടെ നിഴൽ ഇങ്ങനെ കാണുകയാണ്. അപ്പോഴ് ഇതാരാണ് എന്ന് രാമചന്ദ്രപ്രഭു വിചാരിക്കുകയാണ്. അപ്പൊ ചോദിച്ചു, ആരാണിത്? അപ്പൊ പറഞ്ഞു, ഞാൻ രാവണപത്നി മണ്ഡോദരിയാണ്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, അമ്മേ എന്താ വന്നത്? എന്തെങ്കിലും പ്രയാസമുണ്ടോ? പറഞ്ഞു, മണ്ഡോദരി പറഞ്ഞു, ധീരശൂര പരാക്രമിയായിട്ടുള്ള എന്റെ പതിക്ക് ആരുടെ മുമ്പിലാണ് തോൽക്കേണ്ടി വന്നത്? ആ ശ്രീരാമനെ എനിക്കൊന്ന് കാണണം. അപ്പൊ ശ്രീരാമൻ ചോദിച്ചു, അമ്മേ അദ്ദേഹത്തിൽ ഇല്ലാത്ത എന്താണ് എന്നിലിപ്പോ അങ്ങ് കാണുന്നത് എന്ന്. അപ്പോഴും മണ്ഡോദരി പറയാണ്, എന്റെ പതി അന്യന്റെ പത്നിയെ അപഹരിച്ചു, എന്നാൽ അങ്ങോ ഒരു സ്ത്രീയുടെ നിഴല് കണ്ടപ്പോഴേ അമ്മേ എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റു. അങ്ങ് ധീരനാണ്, വീരനാണ്, വീരഹനുമാന്റെ സ്വാമിയാണ് എന്ന്. രാമൻ അയോധ്യയിലെ അവധത്തില് ജനിച്ചപ്പോഴ് 1 മാസത്തോളം സൂര്യൻ അനങ്ങിയില്ലാന്ന് നിന്ന നിൽപ്പില്. എന്താ കാരണം? എനിക്ക് രാമനെ കാണാതെ വയ്യ എന്ന്. എന്നാലോ ആ നേരം ചന്ദ്രന് വിഷമായിട്ടോ. അപ്പോഴ് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, വിഷമിക്കണ്ട, എന്റെ പേരിനൊപ്പം നീ ഉണ്ടാവും, ശ്രീരാമചന്ദ്രൻ എന്ന്. ഹരേ കൃഷ്ണ. അതുപോലെ ഈ മനസ്സിലെ ചിത്തശുദ്ധി, മനസ്സിലെ നൈർമല്യം ഉള്ളവർക്കാണ് ആ ഭഗവാനെ കുറിച്ചിട്ടും ഗ്രഹിക്കാനും ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായിട്ടുള്ള അവസ്ഥ
ആ തലം മനസ്സിലാക്കാനും എല്ലാം സാധിക്കുള്ളൂ. അപ്പൊ അർജുനൻ അങ്ങനെയുള്ള ഒരു ഭക്തോത്തമനായതുകൊണ്ട് അർജുനൻ ഇതൊക്കെ സാധിച്ചു. ഹരേ കൃഷ്ണ. ഈ 47-ാമത്തെ ശ്ലോകാണ്. അപ്പോ ഭഗവാനിലെ ഏകാഗ്രതപ്പെടുന്ന ആ മനസ്സുള്ളവർക്ക് മാത്രമാണ് ഭഗവാന്റെ ദർശനം ലഭിക്കുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ വിശ്വരൂപത്തിനെ ഇനി കൂടുതൽ സമയം കാണിക്കാൻ ഭഗവാനും ഉദ്ദേശിക്കുന്നില്ല. സന്തുഷ്ടനായി ഭഗവാനും പറയാണ്. 47-ാമത്തെ ശ്ലോകം. ഇവിടെ എന്താ പറയണേ? മുമ്പത്തെ വിഭാഗത്തിലേക്കുള്ള ലിങ്ക്. അർജുനന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി കൃഷ്ണൻ ഇപ്പോൾ തന്റെ ഘോരമായ വിശ്വരൂപം പിൻവലിച്ചുകൊണ്ട് തന്റെ മനോഹരമായ ചതുരംഗങ്ങളും ഇരുകൈകളും ചതുരംഗങ്ങളും ഇരുകൈകളുമുള്ള രൂപങ്ങൾ വെളിപ്പെടുത്തി എന്നെ ആശ്വസിപ്പിക്കും. കൃഷ്ണന്റെ ഏത് രൂപത്തെയും കാണാനുള്ള പരമമായ പ്രക്രിയയെന്നും അദ്ദേഹം ഭക്തിയെ വിശേഷിപ്പിക്കും. ഇവിടെ സെന്റൻസ് ശരിയായിട്ടില്ല. പ്രായോഗിക പരമസത്യത്തിന്റെ ഏറ്റവും അടുപ്പമുള്ള സവിശേഷത ശ്രീകൃഷ്ണന്റെ 2 കൈകളുള്ള രൂപമാണ്. ഈ രൂപം ഭക്തി സേവനത്തിലൂടെ മാത്രമേ അറിയൂ. ഇപ്പൊ ഭഗവാന്റെ ഭക്തർ ആഗ്രഹിക്കുന്ന രൂപം എന്ന് പറഞ്ഞാൽ ദ്വിഭുജ രൂപം തന്നെയാണ്. ഭക്തിയുത സേവനത്തിലൂടെ ഈ രൂപം നമുക്ക് ദർശിച്ചവരുണ്ട് അല്ലെ, ഭക്തോത്തമന്മാരെ. നമ്മൾക്ക് കിട്ടുമെന്ന് അറിയില്ല. ഹരേ കൃഷ്ണ. അപ്പോ ആ ഭഗവാൻ സന്തുഷ്ടനായി അല്ലെ. അർജുനൻ ആദരവോടെ വീണ് നമസ്കരിച്ചു. ഈ വിശ്വരൂപം അങ്ങ് കാണിച്ചു തന്നതിൽ ഞാനും സന്തുഷ്ടനാണെന്ന് അർജുനൻ പറഞ്ഞു. അപ്പോഴേ ഈ വിശ്വരൂപത്തെ എന്താ പറയാ, അവസാനിപ്പിക്കാൻ പോവാണ്. ഭഗവാൻ പറയാണ്. ശ്രീ ഭഗവാൻ ഉവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വധന്യേന ന ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീയൊഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ ആത്മശക്തിയെ അവലംബിച്ചിട്ടാണ് നിനക്ക് ഞാൻ ഈ രൂപം കാണിച്ചത് എന്ന് ഭഗവാൻ പറയാണ്. ജ്ഞാനം വിജ്ഞാനമാവണം അല്ലെ, അനുഭവവേദ്യമാകണം. അതിനുവേണ്ടിയാ ഇത് കാണിച്ചു കൊടുത്തത്. ഭഗവാൻ പറഞ്ഞ കർമ്മയോഗത്തിനെ ചെയ്യാനുള്ള ഒരു പ്രചോദനമായിട്ടാണ് ഭഗവാൻ ഇതെല്ലാം അർജുനന് കാണിച്ചു കൊടുക്കുന്നത്. കൃഷ്ണൻ പറയുന്നു, ഇതുവരെ മറ്റാരും കണ്ടിട്ടില്ലാത്ത ഈ വിശ്വരൂപം ഞാൻ നിനക്ക് കാണിച്ചു തന്നു എന്റെ ആന്തരിക ശക്തിയാൽ. മനുഷ്യ ഊഹ കച്ചവടത്തിൽ ഇത് അചിന്തനീയമായതിനാൽ സന്തോഷകരം എന്ന് പറയട്ടെ, എന്റെ ആഗ്രഹത്താൽ. കാരണം ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഭഗവാന്റെ എല്ലാ ശിഷ്യന്മാർക്കും കൃഷ്ണന്റെ കാരുണ്യത്താൽ അർജുനനോട് കാണിച്ച രൂപം കാണാൻ കഴിഞ്ഞു. ഉദാഹരണത്തിന് ഭഗവാന്റെ ശിഷ്യരെന്ന് പറഞ്ഞാല് ദേവലോകത്തിലെ അല്ലെ, ബഹിരാകാശത്തിലെ ഗ്രഹത്തിലും സ്വർഗീയ ഗ്രഹങ്ങളിലുള്ള മറ്റു ഭക്തര്. അപ്പൊ അവർക്കൊക്കെ ദിവ്യ ചക്ഷുസ്, അവര് ഓൾറെഡി ദേവന്മാരാ. അപ്പൊ അവരുടെ ചക്ഷുസ് കൊണ്ട് ഭഗവാന്റെ ഈ രൂപം അവർക്ക് കാണാൻ സാധിക്കും. ദുര്യോധനനോട് കാണിച്ച രൂപങ്ങൾ അർജുനനോട് കാണിച്ച ഈ വിശ്വരൂപത്തിൽ നിന്ന് വ്യത്യാസമായിരുന്നു. അന്ന് സന്ധി സംഭാഷണത്തിനായിട്ട് പോകുന്നുണ്ട് യുദ്ധത്തിന് മുമ്പ്. അപ്പോള് ഭഗവാൻ കാണിക്കുന്നുണ്ട്. അപ്പോഴും ആ മൂഢനായിട്ടുള്ള ദുര്യോധനന് വല്ലതും മനസ്സിലായോ? ഭഗവാന്റെ മഹത്വം യാതൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതിന് ആ ഏകാഗ്രത, അനന്യഭക്തി കൊണ്ട് മാത്രാണ് ഭഗവാനെ അറിയുള്ളൂ. ഭഗവാൻ പ്രത്യക്ഷത്തിൽ മുമ്പിൽ വന്നു നിന്നാലും അല്ലാത്തവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ദുര്യോധനൻ അന്ന് കാണിച്ച രൂപം പക്ഷേ ദുര്യോധനന് മനസ്സിലായില്ല. അപ്പോഴും കാലി ചെറുക്കൻ എന്നുള്ള ആ ലെവലിൽ നിന്ന് മാറ്റി അദ്ദേഹം ചിന്തിച്ചില്ല. അപ്പൊ ഭഗവാനിലെ ഏകാഗ്ര മനസ്സുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കൂ എന്ന് പറയാണ്. മറ്റൊന്നിനാലും ഭഗവാനെ കാണാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറയാണ്. 48-ാമത്തെ ശ്ലോകം. ന വേദയജ്ഞാധ്യയനൈർന ദാനൈർ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈ ഏവം രൂപശക്യഹം നൃലോകേ ദൃഷ്ടും ത്വധന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും ഈ രൂപം ദൃശ്യമാവില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ ഭഗവാന്റെ ഈ രൂപം ദൃശ്യമായത്? ഭഗവാനെ മാത്രം മതി എന്നുള്ള ഒരു ഉറപ്പ് വേണം മനസ്സില്. അങ്ങനെ വരുമ്പോ ചിത്തശുദ്ധി ഉണ്ടാവും.
അങ്ങനെ ശരണാഗതി അടഞ്ഞവർക്ക് മാത്രമേ ഈ ദിവ്യ ദർശനം സാധ്യമാവുള്ളൂ. ഇപ്പൊ അർജുനനെ പോലെയുള്ള ഒരു ഭക്തന് ഈ ദൃശ്യം സാധിച്ചു അല്ലേ കാണാൻ. യജ്ഞങ്ങള്, പൂജകള്, തപസ്, ദാനം ഇവ കൊണ്ടൊക്കെ എന്താ ഉണ്ടാവുക? ഇനിയുള്ള ജന്മങ്ങളിലേക്കുള്ള പുണ്യം നേടാൻ സാധിക്കും അല്ലെ. അല്ലാതെ ഇപ്പൊ അസുരന്മാരൊക്കെ ഹിരണ്യകശിപു പോലെ അവരൊക്കെ തപസ് ചെയ്തു അല്ലെ. 10,000-60,000 വർഷം തപസ് ചെയ്തു. അവർക്ക് ഭഗവാനെ കിട്ടില്ല അല്ലെ. ഒന്നാമത്തെ കാര്യം, മഹാവിഷ്ണുവിനെ വേണ്ടിയിട്ട് ആരും തപസ് ചെയ്യില്ല. ശിവന്, ബ്രഹ്മാവിനൊക്കെ വേണ്ടിയിട്ടാ തപസ് ചെയ്യാം അല്ലെ. അസുര തപസ് നമുക്കറിയാം, ചിത്തശുദ്ധിക്ക് ഉതകുന്നതല്ല അതൊന്നും അല്ലെ. ഭഗവാനെ നേരിൽ കാണാൻ ഇതുകൊണ്ടൊന്നും സാധിക്കില്ല അല്ലെ. തുച്ഛമായിട്ടുള്ള എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ മാത്രമാണ് ഇങ്ങനെയുള്ള തപസ് കൊണ്ട് വരമായിട്ട് കിട്ടുന്നത്. എനിക്ക് ഭഗവാനെ മാത്രം മതി എന്നുള്ള ആ ഉറപ്പുണ്ടാവണം. അങ്ങനെയുള്ള ഭക്തന് മാത്രമേ ഭഗവാനെ ലഭിക്കുള്ളൂ. ഈ ജന്മത്തില് ഭഗവത് പ്രാപ്തി വേണം എന്നുണ്ടെങ്കിൽ എന്തു ചെയ്യണം? ചിത്തശുദ്ധി വേണം. അതിനാ നമ്മൾ ഈ സാധനകളൊക്കെ ചെയ്യണത്. അങ്ങനെ ചിത്തശുദ്ധി വന്നിട്ട് നമ്മൾ ശരണാഗതി ചെയ്യണം. അപ്പൊ നമുക്ക് ഈ ജന്മത്തിൽ തന്നെ ഭഗവാനെ കാണാം. ദിവ്യദർശനം എന്ന് പറഞ്ഞാല് ആർക്കാ സാധ്യാവുക? ഐശ്വര്യാണ്. ഭഗവാന്റെ എല്ലാ വിഭൂതികളോടും കൂടിയിട്ട് അല്ലെ. ഭഗവാൻ ആരാണ് എന്നുള്ള അത് മനസ്സിലാക്കി തരുന്നതാണ് ഈ വിശ്വരൂപം. ഈ ദേവന്മാർക്കും അത് കാണാൻ സാധിച്ചു അല്ലെ. വിഷ്ണു ഭക്തന്മാരുടെ ആ പരിപൂർണ ഭക്തന്മാര് തന്നെയാണ് ഈ ദേവന്മാരായിട്ടും വരുന്നത്. അപ്പൊ അവർക്കൊക്കെയും കാണാൻ സാധിച്ചു, അർജുനനും കാണാൻ സാധിച്ചു. ഇവിടെ എന്താ പറയണേ? ഈ ദൈവിക ദർശനം ആർക്കുണ്ടാകും? ദൈവഭക്തരായ ആത്മാക്കൾക്ക് മാത്രം. ആരാണ് ദൈവഭക്തൻ? ദൈവഭക്തനായ വ്യക്തിക്ക് ഒരു ദേവത എന്ന നിലയിൽ ദൈവിക പദവി ഉണ്ടാവും. മഹാവിഷ്ണുവിന്റെ ഭക്തരായവർ ദേവതകളാണ്. വിഷ്ണു ഭക്ത സ്മൃതോ ദൈവ എന്ന് പറയുന്നുണ്ട്. ഭക്തർക്ക് മാത്രമേ അത്തരം ദിവ്യത്വം ഉണ്ടാവുള്ളൂ. മറ്റു യോഗ്യതകൾ അപര്യാപ്തമാണ്. ദാനം ചെയ്താലോ, ധർമ്മം, തപസ്, വേദാധ്യയനം അതൊക്കെ ചെയ്തിട്ട്, അതല്ലെങ്കിൽ വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ മാതിരിയുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിച്ചാല് ഭഗവാനെ കിട്ടില്ല അല്ലെ. പുണ്യങ്ങളൊക്കെ നേടാൻ പറ്റും. അതല്ലെങ്കിൽ തുച്ഛമായ എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടായി എന്ന് വരാം ഭൗതികമായിട്ട്. അതല്ലാതെ ആ പരമലക്ഷ്യം അല്ലെ, ഭഗവത് പ്രാപ്തി, അത് ഇതുകൊണ്ടൊന്നും നേടില്ല. വേദപഠനം, 4 വേദങ്ങള്, 18 പുരാണങ്ങള്, ഉപനിഷത്തുകള്, വേദാന്ത സൂത്രമൊക്കെ ഉണ്ട്. സൂത്രങ്ങൾ, കൽപ്പസൂത്രം, മീമാംസ സൂത്രം, ത്യാഗത്തിന്റെ രീതി പഠിക്കാനുള്ളതാണ് അതൊക്കെ. പുണ്യപ്രവർത്തനങ്ങള്, അഗ്നിഹോത്ര, യാഗം, വിവിധ ജാതിക്കാർക്കുള്ള ചുമതലകള്. തപസ്യ, ചില ശാരീരിക വേദനകൾ സ്വമേധയാ സ്വീകരിക്കല്. തപസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ചെറിയ ഫോമാണ് ഇപ്പോഴത്തെ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് അല്ലെ. എപ്പോഴും വ്രതം എന്ന് പറഞ്ഞാൽ ശരീരത്തിന് കുറച്ചൊക്കെ ക്ലേശം കൊടുത്തിട്ടുള്ളത് തന്നെയാ അല്ലെ. അതാണ് ഇപ്പൊ ഒന്നും തപസ്സില്ല. പകരം നമ്മൾ വ്രതങ്ങളൊക്കെ ആചരിക്കാറുണ്ട് അല്ലെ. ദാനധർമ്മം, ദാനേ, ആതീന്ദ്രിയ സ്നേഹ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ബ്രാഹ്മണരും വൈഷ്ണവരും അനുയോജ്യമായ കക്ഷിക്ക് ദാനം ചെയ്യുക. വിശ്വരൂപം ദർശിക്കുന്നതായി സങ്കല്പിക്കുന്ന വ്യക്തിത്വവാദികൾക്ക് പോലും കാണാൻ കഴിയില്ല. കാരണം വ്യക്തിത്വമില്ലാത്തവർ ഭക്തരല്ലെന്ന് ഭഗവത്ഗീത വിശദീകരിക്കുന്നു. അത് വ്യക്തിഗതവാദികൾ എന്നാണ് ഇവിടെ വാക്ക് കേട്ടോ വേണ്ടത്. അപ്പോ വിശ്വരൂപം ദർശിക്കുന്നതായി സങ്കല്പിക്കുന്ന വ്യക്തിത്വവാദികൾക്ക് പോലും കാണാൻ കഴിയില്ല. സങ്കല്പത്തിലൂടെ ഒന്നും കാണാൻ പറ്റില്ല. കാരണം വ്യക്തിത്വം ഇല്ലാത്തവർ ഭക്തരല്ലെന്ന് ഭഗവത്ഗീത വിശദീകരിക്കുന്നു. അനന്യഭക്തി കൊണ്ട് മാത്രം തന്നെ ഭഗവാനെ കാണാൻ പറ്റുള്ളൂ, വേറൊരു വഴിയുമില്ല. 48 വീണ്ടും എന്താ പറയണേ? വിശ്വരൂപം ദർശിക്കാൻ ഭക്തർക്ക് മാത്രമേ ദിവ്യ ദർശനം ലഭിക്കുള്ളൂ. ദൈവഭക്തരായ വ്യക്തികളിൽ നിന്ന് വ്യത്യസ്തരായ നിരീശ്വരവാദി അത്തരം ദൈവികത ഉണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് ഭഗവാനെ കാണാനുള്ള സാധ്യതയില്ല. അവർ വിഷ്ണുവിൽ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ കൃഷ്ണന്റെ വ്യക്തിത്വം ഇല്ലാത്ത അംശം മാത്രം പരമാത്മാവായി തിരിച്ചറിയും അവര്. വിശ്വരൂപം ദർശിക്കാൻ അർഹതയുണ്ടെങ്കിലും ഭക്തർ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഭക്തർക്ക് ഏത് വേണം? ശ്യാമഗോപരൂപ്, അതാ ഭക്തർക്ക് വേണ്ടത് അല്ലെ. പ്രായോഗിക പ്രയോഗം. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദരുടെ ശക്തമായ പ്രസ്താവന ഭഗവത്ഗീത ദൈവത്തിന്റെ ശാസ്ത്രത്തിന്റെ പ്രാഥമിക പഠനമായി കണക്കാക്കപ്പെടുന്നുവെങ്കിലും
അതെന്താണെന്ന് വേർതിരിച്ചറിയാൻ ഒരാളെ പ്രാപ്തമാക്കും വിധം തികഞ്ഞതാണ്. അപ്പൊ ഭഗവാന്റെ ശാസ്ത്രം തന്നെയാണ് അത്. പക്ഷെ അത് കപട അവതാരത്തിന്റെ അനുയായി. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാല് ഇത് അർജുനന് ഭഗവാന്റെ മഹത്വമൊക്കെ ഏറെക്കുറെയൊക്കെ അറിയാം, പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിലും. പക്ഷെ ഇനി വരാൻ പോകുന്ന കാലങ്ങളില് ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് മറ്റു ആരെങ്കിലും ഒക്കെ വരും അല്ലെ, ആൾദൈവം പോലെ. അപ്പൊ അവർക്കൊക്കെ ഇത് കാണിക്കാൻ സാധിക്കുമോ എന്ന് അവരോട് ചോദിക്കാം അല്ലെ. അവർക്കൊക്കെ ഉള്ള ഒരു എന്താ പറയാ, ഒരു ചലഞ്ചാണ് ഇത്. അതിനു വേണ്ടിയിട്ടാ അർജുനൻ ആവശ്യപ്പെട്ടതുപോലെ തന്റെ പഴയ രൂപത്തിലേക്ക് മാറാണ് ഭഗവാൻ. 49ാമത്തെ ശ്ലോകം. മാ തേ വ്യഥാ മാ ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീ ദൃങ്മമേദം വ്യഭേദഭീപ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ പറയാണ് അർജുനൻ കുറച്ചൊക്കെ അസ്വസ്ഥത ഉണ്ട് എന്ന് പേടിയുണ്ട്. അപ്പൊ വിഷമിക്കണ്ട, എന്റെ ഈ രൂപം ഭയജനകമാണ് എന്ന് എനിക്കറിയാം. അപ്പൊ കർത്തവ്യ വിമൂഢനാവണ്ട, നീ മനസ്സു തെളിഞ്ഞ് നിന്റെ ആ സാരഥിയായിട്ട് തന്നെ എന്നെ കണ്ടോളൂ എന്ന് ഭഗവാൻ. അപ്പൊ എല്ലാം ഭഗവാന്റെ ഊർജത്തിൽ നിന്നല്ലേ. അപ്പോ ദിവ്യ ദൃഷ്ടി നൽകി എന്ന് പറഞ്ഞാല് ഭഗവാനെ കാണുന്നതിന് ഭൗതിക ദൃഷ്ടി കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ് അല്ലെ. അർജുനൻ ഭൗതികനാണ്, ദേവന്മാർക്കൊക്കെ കാണാൻ സാധിച്ചു. അവര് ദൈവീകത പ്രബലമായിട്ട് നിൽക്കണവരാ, അതുകൊണ്ടാ. അപ്പൊ ഇവിടെ എന്താ, ഈ ദർശനം അവസാനിക്കട്ടെ. കൃഷ്ണൻ അർജുനനോട് പറയുന്നു, എന്റെ ഈ ഭയാനകമായ സവിശേഷത കണ്ട് നീ അമ്പരന്ന് പോയി, ഇത് പൂർത്തിയാക്കട്ടെ. വിശ്വരൂപത്തിന്റെ ഉദ്ദേശങ്ങളിൽ ഒന്ന് ഭീഷ്മർ, ദ്രോണർ മുതലായവരെ ഇതിനകം തന്നെ കൊന്നിട്ടുണ്ടെന്ന് കാണിക്കാൻ കൃഷ്ണൻ ആഗ്രഹിച്ചു. കാരണം ദ്രൗപദിയുടെ വസ്ത്രം അഴിച്ചപ്പോൾ അവർ നിശബ്ദരായിരുന്നു അല്ലെ, സ്വധർമ്മം അനുഷ്ഠിച്ചില്ല. അവര് പൂജനീയരാണ്, അവര് അല്ലെ, ഗുരുജനങ്ങളാണ്. എങ്കിലും അവര് ആ ധർമ്മം പാലിച്ചില്ല, അവിടെ അധാർമികത കണ്ടു നിന്നു. കൂടാതെ ഭക്തർ എപ്പോഴും ശാന്തരായിരിക്കുന്നതിനാലും അത്തരം ഭയാനകമായ പ്രവൃത്തി ചെയ്യാൻ കഴിയാത്തതിനാലും അർജുനനോട് ഇത് കാണിച്ചു. അപ്പൊ അർജുനൻ സോഫ്റ്റ് മൈൻഡഡാ, എന്താ പറയാ, മൃദുല ഹൃദയത്വം ഉള്ള ആളാ. അപ്പൊ പറഞ്ഞു, ഞാനാണ് എല്ലാവരെയും കൊല്ലുന്നത്, നീ വെറും ഒരു നിമിത്തം മാത്രമായാ മതി. എന്തുകൊണ്ടാണ് ഭക്തർ വിശ്വരൂപത്തോട് താല്പര്യമില്ലാത്തത്? കാരണം അത് അവരെ സ്നേഹപൂർവമായ വികാരങ്ങൾ പരസ്പരം പ്രകടിപ്പിക്കാൻ അനുവദിക്കുന്നില്ല അല്ലെ. അതില് വിസ്മയാണ്, അത്ഭുതാണ് അല്ലെ. പിന്നീട് അത് ഭയം ജനിപ്പിക്കുന്ന തരത്തിലാണ്, അചിന്ത്യമായിട്ടുള്ള രൂപമാണ്. അതുകൊണ്ട് ഭക്തർക്ക് ആ ആശയവിനിമയം ഭഗവാനോട് അല്ലെ സംവദിക്കാനൊന്നും പറ്റില്ല ആ രൂപത്തില്. ഒരു ഭക്തൻ ഒന്നുകിൽ മാന്യമായ ആരാധനാ വികാരങ്ങൾ അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിലോ പരമപുരുഷനായ ഭഗവാനെ ഇരുകൈകളാൽ സ്നേഹപൂർവ്വം സേവിക്കുക അല്ലെ. ദ്വിഭുജ രൂപം തന്നെയാണ് ഭക്തരെപ്പോഴും ആഗ്രഹിക്കുന്നത്. ഭഗവാൻ തന്റെ കൃഷ്ണരൂപത്തെ കൈക്കൊണ്ടു എന്നുള്ള കാര്യം സഞ്ജയൻ പറയാണ്. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഇതുവരെ വിശ്വശരീരമായിട്ട് നിന്ന ഭഗവാൻ അല്ലെ തന്റെ കൃഷ്ണ ശരീരം എടുത്തണിഞ്ഞു, അർജുനനെ ആശ്വസിപ്പിച്ചു അല്ലെ. ശാന്ത ശരീരത്തില് നിന്നിട്ട്, എടോ അർജുന, താൻ ഭയപ്പെടണ്ട എന്ന ഭാവത്തില് മുമ്പില് നിന്നു അല്ലെ കൃഷ്ണൻ. അപ്പൊ ഇവിടെ എന്താ പറയണേ, രൂപമാറ്റത്തിന്റെ സമാനമായ ഉദാഹരണം. കൃഷ്ണൻ വസുദേവർക്കും ദേവകിക്കും 4 കൈകളുള്ള നാരായണ രൂപമായി പ്രത്യക്ഷപ്പെടുകയും പിന്നീട് ഒരു സാധാരണ കുട്ടിയായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. ഭഗവാൻ മാനവ രൂപത്തിൽ അവതരിക്കുന്നത് അല്ലെ ചതുർഭുജ രൂപത്തിലാണ് ദേവകി വസുദേവന്മാരുടെ മുമ്പില്.
പിന്നീട് അവര് പറഞ്ഞു, അവരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ബാലരൂപം കൈക്കൊണ്ടത് അല്ലേ. സൗമ്യ വപു, മനോഹരമായിട്ടുള്ള രൂപം എന്നറിയപ്പെടുന്ന ആ കൃഷ്ണൻ 2 കൈകളുള്ള രൂപമാണ്. സൗമ്യ വപു എന്ന ഈ വാക്ക് വളരെ മനോഹരമായ ഒരു രൂപത്തെ സൂചിപ്പിക്കുന്നു. ശ്യാമസുന്ദര രൂപത്തിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കൃഷ്ണന്റെ രൂപം ഏറ്റവും മനോഹരമായ രൂപമാണെന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. ആർക്കാണ് ഈ രൂപം കാണാൻ കഴിയുക? ശ്രീല പ്രഭുപാദർ ബ്രഹ്മസംഹിതയിൽ പറയണു, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന അല്ലേ സന്തസദൈവ. നമുക്കറിയാം ഈ പ്രേമഭക്തിയാകുന്ന അഞ്ജനം കണ്ണുകളിൽ എഴുതിയിട്ട് നോക്കണം. അങ്ങനെയുള്ളവർക്കാണ് ആ ഭഗവാന്റെ മഹത്വം അല്ലെ, ഭഗവാനെ ആ സുന്ദര രൂപത്തിൽ കാണാൻ സാധിക്കുള്ളൂ. കൃഷ്ണൻ ഈ രൂപം കാണിക്കുന്നത് അർജുനന്റെ ആത്യന്തിക താല്പര്യം 4 കൈ രൂപമല്ലെന്ന് അദ്ദേഹത്തിന് അറിയാം അല്ലെ. തേരാളിയായിട്ട് കൂടെ ഉണ്ടായിരുന്നു ഇത്രയും കാലം അല്ലെ. അങ്ങനെയുള്ള ഈ ദ്വിഭുജത്തിൽ തന്നെ എന്നെ കാണാനാണ് അർജുനൻ ആഗ്രഹിക്കുന്നത് എന്ന് ഭഗവാനും അറിയാം. അപ്പൊ ഭഗവാന്റേത് വിശ്വ മനസ്സാണ്. ഇത്ര വലിയ വിശ്വരൂപത്തിൽ നിന്നയാള് ഇപ്പോഴും തേരാളിയായിട്ട് വരികയാണ്. അതാ അർജുനന് ഇപ്പൊ പ്രയാസം അല്ലെ. അപ്പൊ ഭഗവാന് പക്ഷെ അങ്ങനെ ഒന്നും ഇല്ല അല്ലെ. ഭഗവാന്റേത് വിശ്വ മനസ്സാണ്, നമ്മുടെയൊക്കെയോ സങ്കുചിത മനസ്സാ. അതുകൊണ്ട് നമുക്കത് അല്ലേ. പക്ഷെ നമ്മളെ പോലുള്ളവരെ അതൊക്കെ കണ്ടു പഠിക്കണം. വിശ്വവപുവിൽ നിന്ന് ഭഗവാൻ ഇപ്പോ സൗമ്യ വപു സ്വീകരിച്ചിരിക്കണു. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ രൂപം കണ്ടിട്ട് താൻ സ്വസ്ഥനായിരിക്കുന്നു എന്ന് അർജുനൻ പറയാണ്. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേതാ പ്രകൃതിം ഗത. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി. ഇപ്പൊ പണ്ടുണ്ടായ മനോഭാവത്തിലേക്ക് മാറി. സാധന അനുഷ്ഠിക്കുമ്പോൾ പല അനുഭവങ്ങളും നമുക്ക് ഇതേപോലെ ഉണ്ടാവും. അത്ഭുതങ്ങളൊക്കെ ചിലപ്പോ ഉണ്ടാവും അല്ലെ. ഇപ്പൊ ഗുരു നമുക്ക് മാർഗനിർദ്ദേശം തരികയാണ്. അർജുനന് ഈ ഒരു അനുഭവവും ആവശ്യമാണ് എന്ന് കൃഷ്ണൻ അറിയൂ. അത് കണ്ടിട്ട് അതുകൊണ്ടാണ് ഭഗവാൻ ഈ വിശ്വരൂപം കാണിച്ചു കൊടുത്തത്. യുദ്ധത്തിന് മുന്നാലെ ഇതും കൂടെ അറിയണം അർജുനൻ എന്ന്. ഇപ്പൊ മാനുഷരൂപം ഭഗവാൻ 2 കൈകളുള്ളവനാണെന്ന് സൂചിപ്പിക്കുന്നു. പക്ഷെ ഒരു സാധാരണ വ്യക്തിയല്ല ഭഗവാൻ അല്ലെ. ഭഗവാൻ ആ മനുഷ്യ രൂപത്തിലുണ്ടെന്നേ ഉള്ളൂ. ഭഗവാൻ അല്ലേ ട്രാൻസെൻഡന്റ് അല്ല. ഭഗവാൻ ആധ്യാത്മികനാ, അല്ലാതെ ഭൗതികനല്ല. കൃഷ്ണന്റെ 2 കൈകളുള്ള രൂപം കണ്ടപ്പോഴാണ് അർജുനന്റെ മനസ്സ് ശാന്തമായത്. ഈ വാക്യം ഇനി പറയുന്ന വാദത്തെ നിരാകരിക്കുന്നു. ഏത്? കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യനാണ് അല്ല അല്ലെ. നമുക്കറിയാം അത് കൃഷ്ണന്റെ ഉള്ളിലെ വ്യക്തിത്വമില്ലാത്ത ബ്രഹ്മമാണ് സംസാരിക്കുന്നത്. നിരാകരണം. അങ്ങനെ ചിന്തിക്കുന്നത് ഏറ്റവും വലിയ അനീതിയാണ്. ഒരു സാധാരണ മനുഷ്യന് എങ്ങനെയാണ് വിശ്വരൂപവും വീണ്ടും 4 കൈകളും കാണിക്കാൻ കഴിയുക? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. ഭഗവത്ഗീതയുടെ മൂലവാക്യങ്ങൾ സൂര്യനെ പോലെ വ്യക്തമാണ്. വിഡ്ഢികളായ വ്യാഖ്യാതാക്കളിൽ നിന്ന് അവർക്ക് വെളിച്ചം ആവശ്യമില്ല. മറ്റ് നമ്മളെ വഴിതെറ്റിക്കുന്ന വ്യാഖ്യാനങ്ങളോട് കൂടിയ ഭഗവത്ഗീതയൊന്നും നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ ഗ്രൂപ്പ് പ്രവർത്തനം വന്നിട്ടുണ്ട്. 1151 നിന്നുള്ള സാമ്യം ചർച്ച ചെയ്യുക. ഭഗവത്ഗീതയുടെ യഥാർത്ഥ വാക്യങ്ങൾ സൂര്യനെ പോലെ വ്യക്തമാണ്. വെട്ടികളായ കമന്റേറ്റർമാരിൽ നിന്ന് അവർക്ക് പ്രകാശം ആവശ്യമില്ല. അപ്പോ ഭഗവാന്റെ ഈ 51 എന്നുള്ള ശ്ലോകത്തിൽ നിന്ന് സാമ്യം ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ പണ്ടുണ്ടായിരുന്ന രൂപത്തിലേക്കല്ലേ, ഇരുഭുജത്തിലേക്കല്ലേ ഭഗവാൻ മാറിക്കണത്. അപ്പൊ അതിലെന്താ പറയാനുള്ള? ഇതിൽ നിന്നുള്ള സാമ്യം ചർച്ച ചെയ്യുക. ഉദ്ദേശം ഭഗവത്ഗീതയുടെ യഥാർത്ഥ വാക്യങ്ങൾ സൂര്യനെ പോലെ വ്യക്തം. അപ്പൊ ഇവിടെ പറയുന്നത് ഈ ഒരു ശ്ലോകത്തെ ബേസ് ചെയ്തിട്ടാണല്ലോ. അപ്പൊ അതിൽ പറയുന്നത് വെച്ചാല് ഭഗവത്ഗീത ഭഗവാൻ നിന്ന് നേരിട്ട് വന്നതുകൊണ്ടും മഹാത്മാക്കളായ ഋഷിവര്യന്മാരും വേദങ്ങളും സമ്മതം ചെയ്തു ആ ഭഗവത്ഗീതയെ അതിന്റെ പ്രാധാന്യത്തെ ഊന്നി പറയുന്നത് കൊണ്ടും വിഡ്ഢികളായ വ്യാഖ്യാതാക്കൾ നമുക്ക് തരുന്ന തെറ്റായ വ്യാഖ്യാനങ്ങൾ നമുക്ക് ആവശ്യമില്ല. അതിന്റെ വെളിച്ചം അത് വളരെ ചെറിയൊരു വെളിച്ചമാണ്. ആ വെളിച്ചത്തിൽ നമ്മൾ ഇത് കാണണ്ട. ശരിക്കും ഭഗവാൻ തന്നെ നേരിട്ട് സൂര്യനെ പോലെ നമ്മളെ പൂന്താനം തിരുമേനി പറഞ്ഞ
മധ്യാഹ്നാർക്ക പ്രകാശം ഇരിക്കവേ ഗദ്യോ ഗത്തിയോ മാനിക്ക വേണ്ടുന്നു എന്ന് പറഞ്ഞ പോലെ സൂര്യൻ എങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു മിന്നാമിനിങ്ങിന്റെ വെളിച്ചം നമുക്ക് ആവശ്യമില്ല എന്ന നിലയിൽ നമ്മൾ അത് നേരിട്ട് സ്വീകരിക്കാം. ശ്രീകൃഷ്ണൻ തന്നെ നേരിട്ട്, ഭഗവാൻ തന്നെ നേരിട്ട് തരുന്നത് കൊണ്ട് നമുക്ക് അത് നേരിട്ട് സ്വീകരിക്കാം. ഇങ്ങനെയുള്ള വ്യാഖ്യാതാക്കൾ അതിനെ ഭഗവാൻ ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഭഗവാൻ അവന്റെ ഉള്ളിലുള്ള ബ്രഹ്മമാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിക്കുന്നതിൽ നമ്മൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അവിടെ അതിന്റെ സാമ്യം കാണിക്കുന്നത്. അതെ. ഹരേ കൃഷ്ണ. പ്രഭു നന്നായിട്ട് പറഞ്ഞു കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ. ഒന്ന് മാതാജി ഒന്ന് പറഞ്ഞ ആ കാര്യം ഞാൻ പറയണോ? എനിക്കറിയോ? ഞാൻ പറയാം. അതെന്താന്ന് വെച്ചാ, ഇപ്പോ ഭഗവാൻ വിസ്മയകരമായിട്ടുള്ള, അത്ഭുതകരമായിട്ടുള്ള ഈ വിശ്വരൂപത്തിനെ കാണിച്ചു. അത് എല്ലാവർക്കും കാണിക്കാൻ പറ്റുന്നതല്ല, ഭഗവാനെ കൊണ്ട് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. ഭഗവാന് തുല്യനായിട്ട് മറ്റൊരാളില്ല എന്ന് നമുക്ക് അവിടെ വ്യക്തമായി. നമുക്കല്ല, അർജുനൻ അവിടെ വ്യക്തമായി. അർജുനനും ഭഗവാൻ ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്തു. നീ അത്ഭുതപ്പെട്ട് അത്ഭുത പരതന്ത്രനായി പോവും എന്റെ ഈ രൂപം കണ്ടാല്. 1000 സൂര്യന്മാരെ ഉദിച്ചുയർന്ന പോലെയുള്ള ആ പ്രകാശം, തേജസ്, അങ്ങനെ അത് ആക്ച്വലി കണ്ടപ്പോഴും അങ്ങനെയായിരുന്നു. കുറെ മുഖങ്ങള്, കുറെ കൈകള്, കാലുകള് എല്ലാമുള്ള ആ വിശ്വവ്യാപ്തമായിട്ടുള്ള ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കണ ആ രൂപം കണ്ടിട്ട് അല്ലെ, അവിശ്വസനീയമായി. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ആ ഭഗവാന്റെ ആ സ്റ്റാറ്റസ് അറിയുന്ന ഒരു ഭക്തോത്തമന് മാത്രമേ സാധിക്കുള്ളൂ. അത് മനസ്സിലാക്കാനും അത് കാണാനും അല്ലെ. അത് കഴിഞ്ഞു ഭീതിതമായിട്ടുള്ള രൂപം, കാലസ്വരൂപനാണ് ഞാൻ, എല്ലാത്തിനെയും നശിപ്പിക്കാനാണ് ഞാനിവിടെ സന്നിഹിതനായത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോഴ് അർജുനന് കുറച്ചൊക്കെ, അത് അത്രയ്ക്കൊന്നും കാണാനുള്ള പരിപക്വത അർജുനനുമില്ല. അതുകൊണ്ട് അർജുനൻ അനാദരവ് എങ്ങാനും ഞാൻ മുമ്പ് കാട്ടിയിരുന്നോ, കൃഷ്ണ യാദവ എന്നൊക്കെ വിളിച്ചു പോയില്ലേ എന്നൊക്കെ അർജുനനും ഇങ്ങനെ കുറ്റബോധം തോന്നാണ്. എന്നിട്ട് എല്ലായിടത്തുനിന്നും, പിന്നിൽ നിന്നും മുമ്പിൽ നിന്നും ചുറ്റിൽ നിന്നും ഞാനിതാ പ്രണമിക്കുന്നു, എന്റെ ശരീരം ഇതാ പാദങ്ങളിൽ വീഴ്ത്തിക്കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അങ്ങയെ നമസ്കരിക്കുന്നു എന്ന് ആദരവോടെ നമസ്കരിച്ചു. സംപ്രീതനായി ഭഗവാൻ അല്ലെ, സംപ്രീതനായി. ഇനി അധിക നേരം ഈ അസ്വസ്ഥ ചിത്തനാവാൻ അർജുനനെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ വീണ്ടും പണ്ടത്തെ രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. അപ്പോ ഇതൊക്കെ കൃത്യമായിട്ടുള്ള വ്യാഖ്യാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. അപ്പോ നമുക്കിപ്പോ നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദരെ സരളമായിട്ട് നമുക്ക് പറഞ്ഞു തന്നതുകൊണ്ട് നമുക്ക് വ്യക്തവും കൃത്യവുമായിട്ടുള്ള മനസ്സിൽ ഗ്രഹിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലായി അല്ലേ. ശരിയാണല്ലോ പ്രഭു? അതാണ് അതിന്റെ കറക്റ്റ്. ശരിയാണ്. സൂര്യനെ പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ യഥാർത്ഥ വാക്യങ്ങള്. അപ്പൊ അത് മറ്റുള്ളവര് അതിനെ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കുമ്പോഴാണ് നമുക്കതിൽ സംശയങ്ങൾ വരുന്നത്. അപ്പൊ ഭഗവാൻ പ്രഭുപാദജി പരമ്പരയോട് വന്നിരുന്ന ഭക്തനായതുകൊണ്ട് അതിലെ യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് ഭഗവത്ഗീതയിലൂടെ. നമ്മൾ അതാണ് ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇതിന്റെ ഒന്നാമത്തെ മെയിനായിട്ടുള്ള കാര്യം. അതെ. അരെ മാതാജി എന്താ പറഞ്ഞേ? മാതാജി ഇതില് 51-ാമത്തെ ശ്ലോകത്തിൽ നിന്ന് നിന്നുമുള്ള സാമ്യം ചർച്ച ചെയ്യുക എന്നല്ലേ, അതാണ് ഉദ്ദേശം. അതാ പറഞ്ഞത്. സാധാരണ ഒരാൾക്ക് ഇപ്പൊ ഇങ്ങനെ വിശ്വരൂപം കാണിക്കാനോ അതല്ലെങ്കിൽ ചതുർഭുജത്തിലേക്ക് മാറാനോ വീണ്ടും ദ്വിഭുജത്തിലേക്ക് ആവാനോ ഒന്നും സാധിക്കില്ല. ഭഗവാനെ കൊണ്ട് മാത്രമല്ലേ സാധിക്കുള്ളൂ. അതല്ലേ? അതുപോലെ ഭഗവത്ഗീതയുടെ യഥാർത്ഥ വാക്യങ്ങൾ സൂര്യനെ പോലെ വ്യക്തവുമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പറയുന്നത്. സൂര്യന്റെ പ്രകാശത്തിന്റെ മുമ്പിൽ ഒരു ടോർച്ച് ലൈറ്റിന് എത്ര കൊണ്ട് പറ്റും? അതൊക്കെ നമുക്ക് അറിയണ കാര്യല്ലേ. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ സർവശാസ്ത്രത്തിനെയും ഉൾക്കൊണ്ടിട്ടുള്ളതാണ് ഭഗവത്ഗീത. അത് ഒരേ ഒരു ബുക്ക് പഠിച്ച അല്ലേ. ഏകോ ശ്ലോകം എന്ന് ചൊല്ലൂ. ആരാ ചൊല്ലുക?
ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ. അപ്പൊ ആ ഭഗവത്ഗീതയിലെ എല്ലാ ശാസ്ത്രങ്ങളും ഉൾക്കൊള്ളുന്ന ആ ഇത് സൂര്യനെ പോലെയാണ്. മറ്റുള്ള അത് അത് നമ്മുടെ ആചാര്യനായിട്ടുള്ള ഏറ്റവും എന്താ പറയാ സരളമായിട്ട് നമുക്ക് പറഞ്ഞു തന്നതുകൊണ്ട് നമുക്കതിന്റെ ശരിയായിട്ടുള്ള ഗ്രാഹ്യം ഉണ്ടാവുകയാണ്. അതല്ലാണ്ടുള്ള ഈ മറ്റുള്ള എന്താ പറയാ സൂര്യനല്ലാണ്ടുള്ള ഓരോ വെളിച്ചം, ചെറിയ വെളിച്ചം, മിന്നാമിന്നി പോലെ പ്രഭു പറഞ്ഞില്ലേ, മിന്നാമിന്നി പോലെ ഉള്ള വെളിച്ചം കൊണ്ട് നമുക്ക് എന്താ ഗ്രഹിക്കാൻ പറ്റുക? അത്രയല്ലേ എഴുതണ്ടു, അല്ലേ പ്രഭു? ശരിയാണ് മാതാജി. അത് തന്നെയാണ് നമ്മള് ആ സൂര്യനെയും അതുപോലെ തന്നെ വിളക്കിനെയും ആണ് താരതമ്യപ്പെടുത്തുന്നത്, സാമ്യപ്പെടുത്തുന്നത്. സാമ്യം അങ്ങനെയാണ്. അതെ. ഓ, ഇത് അർജുനനോടുള്ള സ്നേഹ ആധിക്യത്താലാണ് ഭഗവാൻ കാണിച്ചു കൊടുത്തത് എന്ന് പറയാണ്. അപൂർവ ദർശനമാണ് ഇത് എന്ന് ഭഗവാൻ പറയാണ്. 2 ശ്ലോകങ്ങൾ ഒന്നിച്ചാണോ? ഹരേ കൃഷ്ണ. അപ്പൊ പറയാണ്, ശ്രീ ഭഗവാൻ ഉവാച സുദൂർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ. 53. നാഹം വേദൈർന തപസാ ന ദാനേന ന ചേജ്യയാ ശക്യേവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പോ ഇരു കൈകളുള്ള രൂപം ഉണ്ടല്ലോ, അത് കാണാൻ ഏറ്റവും ഭക്തോത്തമർക്ക് മാത്രമേ സാധിക്കുള്ളൂ. ദേവന്മാര് പോലും ഇത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, ആഗ്രഹിക്കുന്നതാണ്. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. പിന്നെ എങ്ങനെയാ? ഭക്തിയോഗം കൊണ്ടാണ്, അല്ലെ? ഭഗവാന്റെ ദാസനായിരിക്കണം നമ്മള്. അപ്പോൾ മാത്രാണ് നമുക്ക്, അല്ലെ, സാധനകൾ അനുഷ്ഠിച്ച് ചിത്തശുദ്ധി, മനസ്സിലെ കൽമഷങ്ങളൊക്കെ മാറണം. ചിത്തശുദ്ധി വരുമ്പോ ഭഗവാൻ തന്നെയാണ് നമ്മുടെ ലക്ഷ്യം, ഭഗവാനാണ് എന്റെ എല്ലാം എന്നുള്ള തോന്നലില് ശരണാഗതി അടയണം. അങ്ങനെയുള്ള ഒരു അനന്യ ഭക്തന് മാത്രമേ ഈ ഭഗവാന്റെ ഈ സുന്ദര ശ്യാമ ഗോപരൂപ് കാണാൻ സാധിക്കുള്ളൂ, അല്ലെ? പുണ്യം ചെയ്താല് സ്വർഗലോകമൊക്കെ ലഭിക്കും. അവിടെ ഇങ്ങനെ സുഖലോലുപരായിട്ട് കുറക്കാലം കഴിയാം. എന്നാലോ കർമ്മവാസന ഒടുങ്ങിയാൽ മാത്രമേ നമുക്ക് ചിത്തശുദ്ധി വരുള്ളൂ. അതിനെന്ത് വേണം? കർമ്മം ചെയ്താലേ കർമ്മവാസന ഒടുങ്ങുള്ളൂ. അതിനെന്ത് വേണം? അതിന് ഈ ഭൂമിയിലേ സാധിക്കുള്ളൂ കർമ്മം ചെയ്യാൻ, അല്ലെ? ജോലി ചെയ്താൽ ശമ്പളം കിട്ടും. അതുപോലെയാ ഇവിടെ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ വല്ല രോഗമോ വല്ല ചെലവുകളൊക്കെ വന്ന് പണവും നഷ്ടപ്പെടും. അങ്ങനെ ഇവിടെ സുഖമുണ്ട് ദുഃഖമുണ്ട്. ഇപ്പൊ ഈ സ്വർഗം എന്ന് പറഞ്ഞാല് ഒരു പിക്നിക്ക് പോണ പോലെയുള്ളൂ. അവിടെ ചെന്ന നമ്മുടെ പണം തീരുമ്പോഴോ അല്ലെങ്കിൽ ബഡ്ജറ്റ് തീരുമ്പോ നമുക്ക് അതനുസരിച്ചിട്ട് പിക്നിക്ക് അവസാനിപ്പിച്ച് മടങ്ങണം. വീണ്ടും നമുക്ക് ഇവിടെ ജനിച്ച് കർമ്മങ്ങൾ ചെയ്യണം. ചിത്തശുദ്ധിക്ക് അവിടെ സ്കോപ്പില്ല സ്വർഗത്തില്, അല്ലേ? അപ്പൊ ദാനം, യജ്ഞം, തപസ്യ ഇതൊക്കെ ചെയ്തിട്ടൊന്നും ഭഗവാനെ കാണാൻ പറ്റില്ല. അതാണ് ഇപ്പൊ ക്ഷേത്ര ദർശനം, പൂജ ഇവകളൊക്കെ പ്രാഥമിക തലമാണ്. പടിപടിയായിട്ട് ഭക്തിയിൽ നമ്മൾ ഉയരണം. പിന്നെ നമ്മളുടെ ഉള്ളില് അഹന്ത, മമത ഇതെല്ലാം വിട്ടിട്ട് ചിത്തശുദ്ധി വരുത്തണം. എന്നിട്ട് ഭക്തി യോഗത്തില് ഭഗവാനെ അറിയണം, അല്ലേ? അപ്പോഴാണ് നമുക്ക് ഭഗവാന്റെ നിത്യദാസരായിട്ട്, ഭഗവാന്റെ ആശ്രിതരായിട്ട് കർമ്മം ചെയ്യുക. കർമ്മയോഗമായിട്ട് ഭക്തിയോഗം എല്ലാം ഭഗവാൻ പറഞ്ഞു തന്നു, അല്ലേ? അക്ഷരം പഠിക്കുന്നതിൽ അല്ല അവസാന തലം, അല്ലേ? അക്ഷരം പഠിക്കണത് എന്തിനാ? വാക്യങ്ങള് അതൊക്കെ വായിക്കണം, അല്ലേ? പിന്നെ കൂടുതൽ പഠിക്കാനാണ്. ഈ പൂജ, ക്ഷേത്ര ദർശനം ഇതൊക്കെ നമ്മൾ 5 വയസ്സുള്ളപ്പോഴും ചെയ്തോണ്ടിരുന്നു. ഇതൊന്നും മാത്രം പോരാ, അല്ലേ? അപ്പോ ക്ഷേത്ര ദർശനം വേണ്ട എന്നല്ല, നമ്മളുടെ ആ മനോഭാവം ഉണ്ടല്ലോ, ആ ആറ്റിറ്റ്യൂഡ് ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യണം. നമ്മള് കാഴ്ചപ്പാട് തന്നെ മാറണം. ഭൗതിക നേട്ടങ്ങൾക്കായിട്ടാ പലരും ക്ഷേത്രത്തിൽ പോകുന്നത്, അല്ലേ? പക്ഷെ അതല്ല,
ഞാൻ ഭക്തനാണെന്നുള്ള അഹങ്കാരം ചിലവർക്ക് ഉണ്ടാവും. അതും പാടില്ല. അങ്ങനെയുള്ളവർക്കും ഭഗവാനെ ലഭിക്കില്ല. അപ്പോ അഹങ്കാരം ഒന്നും പാടില്ല. ഏതെങ്കിലും ഒരു രൂപം നമ്മൾ കണ്ടിട്ട് ആ രൂപത്തിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഇപ്പൊ ചാതക പക്ഷിയുണ്ട്, മഴവെള്ളം മാത്രമേ കുടിക്കുള്ളൂ. ഗംഗ, യമുന അതിലത്തെ വെള്ളം അല്ലെങ്കിൽ ഫിൽട്ടർ വാട്ടർ, ബിസ്ലേരി ഇതൊന്നും കുടിക്കില്ല. മഴ പെയ്യുമ്പോൾ നേരിട്ട് കുടിക്കുക ചെയ്യാ. ഇതുപോലെയാണ് ഗോപികമാര്. അവര് കൃഷ്ണന്റെ ആ ശ്യാമസുന്ദര രൂപത്തിനെ മാത്രമേ അവര് കാണുള്ളൂ. ഭഗവാൻ അനന്ത രൂപങ്ങളുണ്ട് നമുക്കറിയാം. അവർക്ക് എന്താ വേണ്ടേ? ഗോവിന്ദൻ, മുരളീധരൻ, അത് മാത്രാണ് അവർക്ക് അറിയുള്ളൂ. ശ്യാമ ഗോപരൂപ്, അതാണ് അവർക്ക് ഇഷ്ടമുള്ള രൂപം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ എഴുതിക്കണേ? കൃഷ്ണന്റെ മനുഷ്യ സമാനമായ ഇരുകൈകളുള്ള രൂപം കാണാനുള്ള അപൂർവത. കൃഷ്ണന്റെ ഇരുകൈകളുള്ള രൂപം വിശ്വരൂപത്തെക്കാൾ ബുദ്ധിമുട്ടാണ്. ദേവതകൾ പോലും ആഗ്രഹിക്കും. വേദപഠനം കൊണ്ട് ഒന്നും കാണാൻ കഴിയില്ല. വിട്ടികൾ കൃഷ്ണന്റെ രൂപത്തെ സാധാരണമാണെന്ന് പരിഹസിക്കുന്നു. അവജാനന്തി മാമൂഢ മാനുഷ്യം തനുമാശ്രിതം, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഞാൻ മനുഷ്യരൂപത്തിൽ ഇറങ്ങുമ്പോൾ വിട്ടികൾ എന്നെ പരിഹസിക്കുന്നു. എല്ലാറ്റിന്റെയും പരമേശ്വരൻ എന്ന നിലയിൽ എന്റെ അതീന്ദ്രിയ സ്വഭാവം മൂഢന്മാർക്ക് അറിയില്ല, അല്ലെ? ബുദ്ധിമാന്മാര് മാത്രമാണ് അത് മനസ്സിലാക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ. 53 ബാക്കി കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവിടെ. പരമാത്മാവിന്റെ ഭൗതികമായ കണക്കുകൂട്ടൽ, ഭാവാർത്ഥം. ഒരു ഭൗതിക പ്രക്രിയ ഉപയോഗിക്കുന്ന ഒരാൾക്ക് കൃഷ്ണൻ ഒരു മികച്ച ചരിത്ര വ്യക്തിത്വവും വളരെ പണ്ഡിതനായ തത്വചിന്തകനുമായി കണക്കാക്കപ്പെടുന്നു. പക്ഷെ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്. അത്രയും ശക്തനായിരുന്നിട്ടും അവന് അംഗീകരിക്കേണ്ടി വന്ന ഒരു ഭൗതിക ശരീരം. ഹരേ കൃഷ്ണ. എന്താ പറയണേ? ഭക്തിപൂർവമായിട്ടുള്ള സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അടുത്ത ശ്ലോകത്തിലും ഇത് തന്നെയാണ്. പിന്നെ ഭഗവാനെ അറിയാം, എങ്ങനെ സാധിക്കും എന്നുള്ള സംശയത്തിന് മറുപടി എന്ന പോലെയാണ് 54 ശ്ലോകം പറയുന്നത്. 54ഉം 55ഉം വളരെ ധന്യങ്ങളായിട്ടുള്ള ഉജ്ജ്വല ശ്ലോകങ്ങളാണ്. ഇപ്പോഴത് 54. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനാവൂ. ഇപ്പൊ ഭഗവാനെ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണം? 3 തരം ആസക്തി ഉണ്ടെന്നാ പറയാ. എന്തിനോടൊക്കെയാണെന്നറിയോ? ലഹരിയോടുള്ള ആസക്തി. ചില പേർക്ക് അത് നിയന്ത്രിക്കാൻ പറ്റില്ല. പിന്നെ ചിലവരുണ്ട് പ്രണയികളോട്. ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കായാലും ഒരു വലിയ ലഹരിയാ. അതുപോലെ അമ്മയ്ക്ക് അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് മക്കളോടുള്ള ആ അറ്റാച്ച്മെന്റ്. അതായത് അവരിപ്പോ എന്താ ചെയ്യണ്ടാവുക, ഇപ്പൊ വരാറായി ഉണ്ടാവോ, അങ്ങനെയൊക്കെ ഉള്ളത്. ഈ 3 ലഹരികളുണ്ടല്ലോ, ഈ 3 ആസക്തികളും കൂടി ഒന്നിച്ചിട്ട് ഒരാസക്തി ഭഗവാനോട് ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ കിട്ടും. അത്രയ്ക്കും വേണം നമുക്ക് ആസക്തി. അനന്യഭക്തി എന്ന് അതിനാ പറയാ. അത്രയ്ക്കും ഭഗവാനിലെ ഏകാഗ്ര ചിത്തരാവണം. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ അല്ലാണ്ട് ഭഗവാനെ കാണാനാവില്ല. നാരദ ഭക്തി സൂത്രത്തില് നാരദര് പറയുന്നുണ്ട്, ഒരു സെക്കൻഡ് പോലും ഭഗവാനെ വിസ്മരിക്കരുത്. അങ്ങനെ എങ്ങാനും വിസ്മരിച്ചു കഴിഞ്ഞാല് ആ ഒരു സെക്കൻഡ് ഞാൻ ഭഗവാനെ സ്മരിച്ചില്ലല്ലോ എന്ന് ഓർത്തിട്ട് വ്യാകുലത ഉണ്ടാവണം എന്നാ നാരദ ഭക്തി സൂത്രത്തിൽ പറയണത്. ഒരു നദി സമുദ്രത്തിലേക്ക് എന്ന പോലെ എപ്പോഴും ഇങ്ങനെ നമ്മുടെ ഭഗവാനിലേക്ക് നമ്മുടെ ചിത്തം ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ള അവർക്കാണ് ഭഗവാനെ കിട്ടുള്ളൂ എന്നാണ്. ഏകാഗ്രമായ ഭക്തി സാധന കൊണ്ടേ കൃഷ്ണനെ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ കൃഷ്ണൻ അനന്യഭക്തി കൊണ്ട്, ഇപ്പൊ കൃഷ്ണനെ മനസ്സിലാക്കാൻ പ്രയാസം, മോഹക്കച്ചവട പ്രക്രിയ ശ്രീല പ്രഭുപാദ് ഭാവാർത്ഥത്തിൽ പരാമർശിക്കുന്നു. വേദപഠനം കൊണ്ടോ ഒന്നും കിട്ടില്ല, അല്ലെ?
വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിൽ വ്യക്തിഗത പരിശീലനം എടുക്കുന്നതിന്റെ പ്രാധാന്യമുണ്ട്. നമുക്ക് നമ്മുടെ ആ ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തിയിട്ട് തരുന്നുണ്ട് അല്ലെ. നമ്മൾക്ക് 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്, സാധനാനുഷ്ഠാനമൊക്കെ എങ്ങനെ ചെയ്യണം, ഇതൊക്കെ നമ്മുടെ ആചാര്യന്മാര് ഗുരു പറഞ്ഞു തന്നിട്ടുണ്ട്. ശ്രീല പ്രഭുപാദർ ശ്വേതാശ്വേതര ഉപനിഷത്തിൽ നിന്ന് പറഞ്ഞു, യസ്യ ദേവേ പരാഭക്തിർ യഥാ ദേവേ തഥാ ഗുരൗ തസ്യ തേ കഥിതാഹൈ അർത്ഥപ്രകാശയന്തേ മഹാത്മനാ. പരമാത്മാവിൽ അചഞ്ചലമായ ഭക്തിയും ആത്മീയ ഗുരുവാൽ നയിക്കപ്പെടുന്നവനും സമാനമായ അചഞ്ചലമായ വിശ്വാസമുള്ള ഒരാൾക്ക് വെളിപാടിലൂടെ പരമപുരുഷനെ കാണാൻ കഴിയും. അചഞ്ചല ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കിട്ടുള്ളൂ, വേറെ ഒരു മാർഗവും ഇല്ല എന്ന് തന്നെയാണ് ഭഗവാൻ വീണ്ടും വീണ്ടും നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്ക് ഇത്ര ടഫ് ആണെങ്കിലും നമുക്ക് സന്തോഷത്തോടെ ആ ഭക്തി യോഗത്തിലേക്ക് വരാം അല്ലെ. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം ഇതൊക്കെയും ഭഗവാൻ പറഞ്ഞു തന്നു. ഇപ്പൊ ഈ ഒരു വലിയ ഗുരു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണല്, അല്ലെങ്കിൽ ഒരു സ്റ്റുഡന്റ്, ഹൗസ് വൈഫ്, ആരും ആയിക്കോട്ടെ, എല്ലാവർക്കും പ്രോബ്ലംസ് ഉണ്ടാവും അല്ലെ. ഈ ലോകം ആരെയും വെറുതെ വിടില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? മന്ദസ്മിതത്തോടെ നേരിടുക. അത് നമ്മുടെ കയ്യിലായിരിക്കണം അല്ലെ. ഒരു പർവ്വതം കയറണം എന്നുണ്ട് വിചാരിക്കുക. അപ്പൊ കരഞ്ഞോണ്ട് എന്തിനാ കയറണേ? നമ്മള് സന്തോഷത്തോടെ കയറുക. അപ്പൊ എളുപ്പത്തിൽ നമുക്ക് സാധിക്കും അല്ലെ. ഇപ്പൊ ഭക്തി സാധനയുടെ ആദ്യഘട്ടത്തില് ക്ഷേത്ര ദർശനവും ആരാധന അതൊക്കെ പറ്റും. അതിൽ തന്നെ ഒതുങ്ങി നിൽക്കരുത് നമ്മള് അല്ലെ. എസെൻഷ്യൽ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാല് ഉറക്കാണ് അല്ലെ. ചിന്തയില്ലാത്ത സമയം, സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയും നമ്മള് അല്ലെ. എന്താ കാരണം? ഉള്ളിലെ സുഖം അതെവിടെയായിരിക്കണത്? ചിന്താരഹിതമായിട്ടുള്ള മനസ്സിലാണ് ആ സുഖം ഇരിക്കണത്. അപ്പൊ നമ്മള് ചിത്തശുദ്ധി വരിക, ഭഗവാൻ അവിടെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് 54 വീണ്ടും പറയുന്നു, ആർക്കാണ് കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയുക? ഭാവാർത്ഥത്തിൽ നിന്ന്. എന്നിരുന്നാലും വൈദിക സാഹിത്യ നിയാമക തത്വങ്ങളൊക്കെ പാലിക്കണം ഭഗവാനെ മനസ്സിലാക്കാൻ. തത്വങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ദാനധർമ്മം. കൃഷ്ണഭക്തർക്ക് അവന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരുന്ന കൃഷ്ണാവബോധ മനുഷ്യരാൻ കൃഷ്ണാവബോധത്തിലേക്ക് വരണം, എന്നാലാണ് ഭഗവാനെ കിട്ടുള്ളൂ. ആരാധന തുടക്കക്കാർ എല്ലാ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തരാണ്. എല്ലാ രൂപങ്ങളും വരുന്നത് കൃഷ്ണനിൽ നിന്ന്. കൃഷ്ണ വിശ്വരൂപത്തിൽ നിന്ന് 4 കൈകളിലേക്കും പിന്നീട് 2 കൈകളിലേക്കും മാറുന്നു. അതൊക്കെ നമ്മളിപ്പോ കണ്ടതാണ് അല്ലെ. ഭഗവാൻ വിശ്വരൂപത്തിൽ നിന്ന് ചതുർഭുജനായി ദ്വിഭുജനായി. ഗോപാലപന്യുപനിഷത്ത് എന്താ പറയണേ? സച്ചിദാനന്ദ രൂപായ കൃഷ്ണായ ക്ലിഷ്ടകാരിണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. അതീന്ദ്രിയമായ ആനന്ദവും ശാശ്വതതയും അറിവുമുള്ള കൃഷ്ണന് ഞാൻ ആദരപൂർവം പ്രണാമമർപ്പിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് എന്റെ ആദരവ് അർപ്പിക്കുന്നു. കാരണം അദ്ദേഹത്തെ മനസ്സിലാക്കുക എന്നതിനർത്ഥം വേദങ്ങളെ മനസ്സിലാക്കുക എന്നാണ്. പരമോന്നത ആത്മീയ ഗുരു ജഗദ്ഗുരുവാണ് അല്ലെ ഭഗവാൻ. ഗോപാലത ഉപനിഷത്തില് പിന്നെയും പറയുന്നുണ്ട്, കൃഷ്ണോ വൈ പരമം ദൈവതം, കൃഷ്ണൻ പരമപുരുഷനാണ് എന്ന്. പിന്നെ നമുക്കറിയാം ബ്രഹ്മസംഹിതയിലെ ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. നിത്യതയുടെയും അറിവിന്റെയും ആനന്ദത്തിന്റെയും ശരീരമുള്ള കൃഷ്ണനാണ് പരമപുരുഷൻ. അദ്ദേഹത്തിന് തുടക്കമില്ല, കാരണം അദ്ദേഹം എല്ലാറ്റിന്റെയും ആരംഭമാണ്. എല്ലാ കാരണങ്ങളുടെയും കാരണം അദ്ദേഹമാണ്. കൃഷ്ണന്റെ അതീന്ദ്രിയ രൂപങ്ങളും പരമപുരുഷനായ അദ്ദേഹത്തിന്റെ സ്ഥാനവും വിശദീകരിക്കാൻ ശ്രീല പ്രഭുപാദർ വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഭഗവത്ഗീതയെന്ന് തന്നെയാ പറഞ്ഞേക്കണത്. മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായിവ. സമ്പത്തിന്റെ ജേതാവേ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യവുമില്ല. ഒരു നൂലിൽ മുത്തുകൾ ഇട്ടിരിക്കുന്ന പോലെ എല്ലാം എന്നിൽ അധിവസിക്കുന്നു. നമ്മള് പഠിച്ചതാ അല്ലെ. ഇപ്പൊ ഈ യൂണിവേഴ്സ് ഇത്രയും അല്ലെ, ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ഉണ്ട്. എല്ലാം ഭഗവാനാകുന്ന ആ ചരടില് കോർത്തിണക്കി നിർത്തിയിരിക്കുകയാണ്.
അടുത്തത് എന്താ? ന മേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാ മഹർഷീണാം ച സർവശ. ദേവന്മാരുടെ ആതിഥേയരോ മഹാജ്ഞാനികളോ എന്റെ ഉത്ഭവത്തെക്കുറിച്ചോ ഐശ്വര്യത്തെക്കുറിച്ചോ അറിയുന്നില്ല. കാരണം എല്ലാ അർത്ഥത്തിലും ഞാൻ ദേവന്മാരുടെയും ജ്ഞാനികളുടെയും ഉറവിടമാണ്. ആർക്കും ഭഗവാനെ കുറിച്ച് അറിഞ്ഞുകൂടാ. ഭഗവാൻ മാത്രാണ് ഭഗവാനെ കുറിച്ച് പരിപൂർണമായിട്ട് അറിയുന്ന ആളുള്ളൂ. കാരണം എന്താ? എല്ലാവരും ദേവന്മാരും മഹർഷിമാരും എല്ലാം ഭഗവാനിന് ശേഷാ വന്നിരിക്കണത്. അതുകൊണ്ട് പിന്നെയുണ്ട് പരം ബ്രഹ്മ പരം ധാമ. അർജുനൻ ഭഗവാനെ അംഗീകരിച്ചിട്ട് പറയണതുണ്ട് അല്ലെ? നമ്മൾ കണ്ടു 10ാം അധ്യായത്തില്. അത് താങ്കൾ പരമപുരുഷനാണ്, പരമമായ വാസസ്ഥലം, ശുദ്ധമായ പരമമായ സത്യം. ഭഗവാനാണ് ശാശ്വതൻ, അതീന്ദ്രിയൻ അല്ലെ? അജനാണ്, ശ്രേഷ്ഠനാണ്. നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ മഹാമുനികളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അങ്ങ് തന്നെ പ്രഖ്യാപിച്ചു. പിന്നെ ഭാഗവതത്തിലെ ഏതേജാംശകല കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരിവ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. എന്താ പറയണേ? എല്ലാ അവതാരങ്ങളും ഒന്നുകിൽ ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളോ അല്ലെങ്കിൽ അംശങ്ങളോ ഒക്കെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭഗവാൻ കൃഷ്ണൻ യഥാർത്ഥ പരിപൂർണ വ്യക്തി ആണ്. നിരീശ്വരവാദികൾ സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോഴെല്ലാം അവയെല്ലാം ഗ്രഹങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു ഈശ്വരവാദികളെ സംരക്ഷിക്കാൻ. അതായത് ഓരോരോ യുഗത്തിലും ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. അധർമ്മം മുന്നിട്ട് വരുമ്പോ അധർമ്മത്തിനെ ദൂരീകരിക്കാനും ഭക്തരെ രക്ഷിക്കാനുമായിട്ട് ഞാൻ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞത്. ഇനിയാണ് ഹരേ കൃഷ്ണ. ഇതല്ലേ ശ്ലോകം? അത് കറക്റ്റാണോ മാതാജി? അങ്ങനെയാണോ? കുറച്ചൊരു വ്യത്യാസം ഉണ്ട് അതില്. അങ്ങനെയാണ്. ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. അത് ശരിയാണ്. എന്നുള്ളത് പുംസ എന്നാണ് അവിടെ. പുംസ അങ്ങനെയല്ലേ വേണ്ടതല്ലേ? അതെ, പുംസ എന്നാണ് വേണ്ടത്. ഇത് അങ്ങനെ കുറച്ച് തെറ്റുകുറ്റങ്ങൾ ഇതിലുണ്ടാവും പ്രഭു. കാരണം അത് ഗൂഗിളിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുന്നതാണേ. ഇംഗ്ലീഷിലുള്ള ക്ലാസ് ഗൂഗിള് വെച്ചിട്ട് നമ്മൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത. ഹരേ കൃഷ്ണ. അത്യുജ്വലമായിട്ടുള്ള 55ാമത്തെ ശ്ലോകം. ഇതിന്ന് ഓപ്പൺ ബുക്ക് വന്നിട്ടുണ്ട് അല്ലെ? അനന്യ ഭക്തി എന്നാൽ എന്താണ്? അതാ ഇവിടെ പറയണത്. മത്കർമ്മകൃന്മത് പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കാനുണ്ടല്ലോ 5 കാര്യങ്ങളെ നമ്മൾ ചെയ്യണ്ടു. സോ ഈസി. എന്തൊക്കെയാണ് ആ 5 കാര്യങ്ങള്? എന്നെ കാണണോ? നിങ്ങൾ ഈ 5 കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് ഭഗവാൻ. എല്ലാ കർമ്മവും ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് ചെയ്യാം. ഭഗവാന്റെ ആ സുപ്രീം എന്നുള്ള ആ പൊസിഷൻ ഉണ്ടല്ലോ, അത് ശരിയായിട്ട് മനസ്സിലാക്കുക. ഭഗവാന്റെ ഭക്തനാവുക. ഈ ഭൗതികമായിട്ടുള്ള ഈ ബന്ധനങ്ങളിൽ നിന്നൊക്കെ ഒഴിവാവുക. മെറ്റീരിയൽ അറ്റാച്ച്മെന്റിൽ നിന്നൊക്കെ വിടുക. പിന്നെയോ ആരോടും പകയില്ലാണ്ട് എല്ലാ ഭൂതജാലങ്ങളോടും ദയയോടെ ജീവിക്കുക. ഇത്രേ ചെയ്യണ്ടു. ഈ 5 സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താല് ഭഗവാനെ കിട്ടും എന്നാണ്. ചെയ്തുകൂടെ? നമുക്ക് ഇത്രയും സിമ്പിളായ കാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കില്ലേ? അപ്പൊ ഇവിടെ എന്താ പറയണേ? ഭഗവത്ഗീതയുടെ സാരാംശമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഈ ശ്ലോകത്തില് കേട്ടോ. ആത്മീയ ആകാശത്തിലെ കൃഷ്ണലോക ഗ്രഹത്തിലെ എല്ലാ ദൈവങ്ങളുടെയും പരമോന്നതത്തെ സമീപിക്കാനും പരമപുരുഷനായ കൃഷ്ണനുമായി അടുത്ത ബന്ധം പുലർത്താനും ആഗ്രഹിക്കുന്ന ഏതൊരാളും പരമാത്മാവ് പറഞ്ഞതുപോലെ സ്വയം ഈ നിയമം സ്വീകരിക്കണം. അതിനാൽ ഈ ശ്ലോകം ഭഗവത്ഗീതയുടെ സാരാംശമായി കണക്കാക്കപ്പെടുന്നു.
ലക്ഷ്യബോധത്തോടെ ഭൗതിക ലോകത്ത് ഏർപ്പെട്ടിരിക്കുന്ന വ്യവസ്ഥിതരായ ആത്മാക്കളെ ഉദ്ദേശിച്ചുള്ള ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. മത് കർമ്മകൃത്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക. ജോലിയെ സംബന്ധിച്ചിടത്തോളം ഒരാൾ തന്റെ ഊർജം പൂർണ്ണമായും കൃഷ്ണാവബോധമുള്ള പ്രവർത്തനങ്ങളിലേക്ക് മാറ്റണം. ഫലങ്ങളോട് ആസക്തി കൂടാതെ, അല്ലെ, ഫലാസക്തി വേണ്ട, ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ഭാവമില്ലാതെ കർമ്മയോഗമായിട്ട് കർമ്മം ചെയ്യുക. കൃഷ്ണകർമ്മ, കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തിലല്ലാതെ ഒരു ജോലിയും ചെയ്യരുതെന്ന് സൂചിപ്പിക്കുന്നു. കൃഷ്ണന് പണം വാഗ്ദാനം ചെയ്യുന്ന വ്യവസായി അല്ലെങ്കിൽ കൃഷ്ണന് വേണ്ടി ഒരു വലിയ ക്ഷേത്രം പണിയുന്നു, അല്ലെ, നമ്മൾ കർമ്മം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ജ്ഞാനയോഗം ചെയ്യൂ, ഭക്തി യോഗം ചെയ്യൂ എന്നൊക്കെ അത് അടുത്ത അധ്യായത്തിൽ നമ്മൾ കുറച്ചും കൂടെ കാണും. ഒരാൾ കൃഷ്ണന്റെ വഴിപാടിന്റെ അവശിഷ്ടങ്ങൾ പ്രസാദമായി സ്വീകരിക്കും. ദരിദ്രനായ മനുഷ്യന് പോലും ചെയ്യാൻ കഴിയും, അല്ലെ. ഭക്തി ചെയ്യാൻ അധികം പണമൊന്നും വേണ്ട. നമ്മൾക്കൊരു തുളസി നടാം, അല്ലെ. എന്തിനാ? ഭഗവാൻ ഒരു മാല കെട്ടാൻ, അല്ലെ. തുളസി നട്ടുപിടിപ്പിക്കാം. അതുപോലെ നമ്മുടെ ഗാർഡനിൽ നിന്ന് പൂക്കൾ ശേഖരിച്ച് ഭഗവാന് കൊടുക്കാം. ക്ഷേത്രം വൃത്തിയാക്കാം, അല്ലെ. ഭഗവാന്റെ വിളക്ക് അതൊക്കെ കഴുകി കൊടുക്കാം. അങ്ങനെ പണച്ചെലവില്ലാതെ നമുക്ക് ഭക്തി പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതാ പത്രം പുഷ്പം ഫലം തോയം നമ്മൾ പഠിച്ചു, അല്ലെ, ധന്യമായിട്ടുള്ള ശ്ലോകം. അപ്പൊ അതൊക്കെയാണ് ഇവിടെ പറയണത്. എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മള് ഭഗവാന്റെ അർച്ചനയായിട്ട് അഹന്ത ഒട്ടും ഇല്ലാതെ, അല്ലെ, ചെയ്യാം. ഭഗവാനെ അറിയണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് ചെയ്യാം. അങ്ങനെ വരുമ്പോ കാണുന്നതെല്ലാം ഭഗവാൻ തന്നെ എന്ന് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഭഗവാനെ ഭജിക്കുക. അപ്പൊ ഇവിടെ എല്ലാം ഭഗവാനാണ് എന്ന് വന്നാല് എല്ലാവരും എന്റേതാണ്, അല്ലെ. എല്ലാവരും ഭഗവാനാണ്, നമ്മുടെ ചുറ്റുമുള്ള, അല്ലെ, നമ്മുടെ അച്ഛൻ, അമ്മ, മക്കള് ആരായാലും. അപ്പൊ ആരോടും നമുക്ക് വൈരം ഉണ്ടാവില്ല. നിസ്വാർത്ഥ സ്നേഹം മാത്രമായിരിക്കും എല്ലാവരോടും. അങ്ങനെ ആയാല് ഭഗവാനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറയാണ്. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കണം, അനുഭവം ഉണ്ടാവണം നമുക്ക്. ഈ നമ്മള് നവധ ഭക്തി സാധനകൾ നമുക്കറിയാം. ഒന്ന് പറയൂ, ആരാ പറയാ നവധ ഭക്തി സാധന? ആരാ പറയാ? 9. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. പാദസേവനം കൂടെ ഉണ്ട്. പാദസേവനം. അതെ. അപ്പൊ അത് ഈ 9 പ്രക്രിയയും ചെയ്ത ആളാരാ? അംബരീഷ് മഹാരാജ. അപ്പൊ എന്താ മുഴുവനും 9 ചെയ്യാൻ പറ്റിയില്ലെങ്കിലും 2 or 3 ചെയ്യാം. പക്ഷെ നമ്മളിപ്പോ 3 ഓൾറെഡി ചെയ്യുന്നുണ്ട്. മറ്റൊന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ ജപം ചെയ്യുന്നുണ്ട്, അല്ലെ. ജപം ചെയ്യുമ്പോൾ അതില് ശ്രവണായി, കീർത്തനായി, വിഷ്ണു സ്മരണായി, അല്ലെ. 3 നമ്മൾ ചെയ്യുന്നുണ്ട് ഓൾറെഡി. പിന്നെ അതിന്ന് ആഡ് ഓൺ ചെയ്താൽ മതി, കുറച്ചുകൂടെ അങ്ങനെ കൂട്ടി കൊണ്ടുവന്നാ മതി, അല്ലെ. അപ്പോ പരിശുദ്ധമായിട്ടുള്ള ഭക്തി സാധനയെ പറ്റിയിട്ട് ഭക്തി രസാമൃത സിന്ധുവിലും പറയുന്നുണ്ട്. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഭക്തി സാധന ഇച്ഛിക്കുന്നവര് ഈ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കണം എന്നാണ് രൂപ ഗോസ്വാമി പറയണതാ. കാമ്യകർമ്മങ്ങളിലും ഊഹാപോഹങ്ങളിലും ഒക്കെ അതിൽ നിന്നൊക്കെ മാറണം അവര്. ഭൗതിക തൃഷ്ണ അതൊക്കെ ഒഴിവാക്കണം. അങ്ങനെ ഭഗവാന് വേണ്ടി എല്ലാ കർമ്മവും ചെയ്യുക. ഇതാണ് ശുദ്ധ ഭക്തി സാധന എന്നാണ്. അപ്പൊ കൃഷ്ണഭക്തൻ സർവ്വ ആൾക്കാരുടെയും സുഹൃത്തായിരിക്കും. അയാളെ നിർവൈരൻ എന്നാ പറയാ. ആരോടും വൈരാഗ്യം ഉണ്ടാവില്ല. ഭക്തിഭരിതമായിട്ടുള്ള കൃഷ്ണ സേവനത്തിന് മാത്രാണ് നമ്മുടെ എല്ലാ ക്ലേശങ്ങളെ മാറ്റാനൊക്കെ സാധിക്കുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധം എന്നുള്ള ഈ പദ്ധതിയെ വർഗത്തിന് നൽകണം ഓരോ ഭക്തനും, അല്ലെ. നമ്മുടെ ചുറ്റുമുള്ള പതിതാത്മാക്കള് അത് അറിഞ്ഞുകൂടാ, ജ്ഞാനം സമ്പാദിക്കാത്തവർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം, അല്ലെ. ഭഗവാനെ അറിയണം. അതാണ് നമ്മുടെ ലക്ഷ്യാവേണ്ടത്. മത് കർമ്മകൃത്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഭക്തി രസാമൃത സിന്ധുവിൽ നിന്നുള്ള അത് അനാസക്തിസ്യ വിഷയം യഥാർഹം ഉപയുഞ്ജത
നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യമുച്യതേ. യുക്ത വൈരാഗ്യം വേണം. 2 തരം വൈരാഗ്യമുണ്ട്. ഏതൊക്കെ വൈരാഗ്യാണെന്ന് അറിയോ? യുക്ത വൈരാഗ്യം. അതെ, ഫൽഗു വൈരാഗ്യം അല്ലെങ്കിൽ മർക്കട വൈരാഗ്യം എന്നും പറയും ഫൽഗു വൈരാഗ്യത്തിന്. അപ്പോ യുക്ത വൈരാഗ്യാണ് വേണ്ടത്. ഭഗവാനെ മാത്രം മതി, വേറൊന്നും വേണ്ട. അത് യുക്ത വൈരാഗ്യം. പിന്നെ ഫൽഗു വൈരാഗ്യം എന്ന് പറഞ്ഞാൽ, മർക്കട വൈരാഗ്യം എന്ന് പറയുന്നത് എന്താ? മർക്കട കാഴ്ചയിൽ ഒന്നും വേണ്ട മർക്കടന്. പക്ഷെ മർക്കടന്റെ സ്വഭാവം എങ്ങനെയാ വെച്ചാല് ഒരേ സമയം തന്നെ 12 പെൺ കുരങ്ങന്മാരെ കൊണ്ടു നടക്കൂത്രേ. അങ്ങനെയൊക്കെ പലതിലും ആസക്തി ഉള്ളതാണ് കുരങ്ങന്മാര് എന്നാ. അത് കാരണം മർക്കട വൈരാഗ്യം. ചില പേര് സന്യാസ വേഷമൊക്കെ ധരിക്കും അല്ലേ, എന്നിട്ടോ ഉള്ളിലോ വേറെ ഭൗതിക ചിന്തകൾ വെച്ചോണ്ട് നടക്കും. അങ്ങനെയല്ല വേണ്ടത്. യുക്ത വൈരാഗ്യം അതാ. മത്പരമ എന്നുള്ള ചന്ദ്രൻ, സൂര്യൻ അല്ലെങ്കിൽ സ്വർഗീയ ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉയർന്ന ഗ്രഹമായ ബ്രഹ്മലോകം പോലുള്ള ഉയർന്ന ഗ്രഹങ്ങളിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ഭക്തനെ എവിടെ പോകാനാ താല്പര്യം? മരണശേഷം വൈകുണ്ഠത്തില്. അല്ലാണ്ട് സ്വർഗത്തിൽ പോകണമെന്നൊന്നും ഉണ്ടാവില്ല അല്ലേ? ഭക്തന് ആഗ്രഹം ഉണ്ടാവില്ല സ്വർഗം. എന്താന്ന് വെച്ചാൽ സ്വർഗം വെറും ഒരു ടൂറ് പോണ പോലെയുള്ളൂ അല്ലേ? ശ്രീല പ്രഭുപാദ് പറയും സ്വർഗത്തിന് എന്താ പറയാ, വെള്ളത്തിൽ ഒരാളെ മുക്കി പിടിച്ചു എന്ന് വിചാരിക്കുക, വല്ലാണ്ട് കൈകാലിട്ട് പിടയ്ക്കുമ്പോ ഒന്ന് വെള്ളത്തിൽ നിന്ന് പൊക്കി പിടിക്കും, അപ്പൊ ഒരു ശ്വാസം എടുക്കും. അതാണ് സ്വർഗം. വീണ്ടും വെള്ളത്തിൽ മുക്കി പിടിക്കും. അതാണ് ഭൗതികത. അതാണ് ശ്രീല പ്രഭുപാദ് പറയാ, അതാണ് സ്വർഗസുഖം. ആ കൈകാലിട്ട് പിടഞ്ഞ് ശ്വാസം കിട്ടാണ്ട് വരുമ്പോ ഒരു സെക്കൻഡ് പൊന്തിച്ചു പിടിക്കുക, അതാണ് സ്വർഗം. ബാക്കി എന്താ? ഈ ഭൗതികതയിൽ ഇങ്ങനെ ക്ലേശങ്ങള്. ഭഗവത്ഗീതയുടെ സാരാംശം, കൃഷ്ണനെ പ്രാപിക്കാനുള്ള സൂത്രം. അദ്ദേഹം ഭക്തിപരമായ സേവനത്തിൽ പൂർണ്ണമായും ഏർപ്പെടുന്നു. നിങ്ങൾക്ക് ഓപ്പൺ ബുക്ക് എഴുതുമ്പോ ഇതൊക്കെ ഉപയോഗിക്കാം അല്ലേ? സൗഹൃദം പ്രാപിക്കുക, എല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കാം. ഒരാൾ 9 ഭക്തി പ്രക്രിയകളില്ലെങ്കിൽ കുറച്ചെങ്കിലും അതിൽ ചെയ്യാം. സംഘവർജിത എന്നാ നിരീശ്വരവാദികള് ഭൗതികതാവാദികളോട് കൂട്ടുകൂടാതിരിക്കുക അല്ലെ? സത്സംഗം, അതിനാ ദുസ്സംഗം ഒക്കെ ഒഴിവാക്കുക. സംഘവർജിത പറഞ്ഞാല് ഭക്തി രസാമൃത സിന്ധുവിൽ നിന്നുള്ള ഉദ്ധരണി, അതൊക്കെ നമുക്ക് ടെക്സ്റ്റിലുണ്ട് കേട്ടോ. അതൊക്കെ എഴുതാം ഓപ്പൺ ബുക്ക് എസ്സേയില്. നിർവൈര സർവഭൂതേഷു. ഇപ്പൊ കൃഷ്ണഭക്തന് എല്ലാവരോടും സൗഹാർദ്ദത്തിലേ പെരുമാറുള്ളൂ. ശത്രുക്കൾ ഉണ്ടാവുകയില്ല അല്ലെ? ശത്രു മിത്ര ഭേദമില്ല, എല്ലാവരോടും ഒരുപോലെ പെരുമാറും. സമചിത്തത. ദൈവബോധത്തിന്റെ വ്യാപനത്തിന് കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് അറിയാം. ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധം മറക്കുമ്പോഴാണ് നമുക്ക് ഈ ജനിമൃതികളിൽ ഇങ്ങനെ കറങ്ങേണ്ടി വരുന്നത് അല്ലെ? ഈ ഭവസാഗരത്തിൽ ഇങ്ങനെ മുങ്ങി താണുകൊണ്ടിരിക്കണത് നമ്മള് അല്ലെ? ഭവസാഗരം തരണം ചെയ്യണം നമുക്ക്. അതിനെന്താ? ഭഗവാന്റെ കാലിൽ പിടിക്കുക തന്നെ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. ശശികല പ്രിയ സഖി മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യൂ. ശശികല പ്രിയ സഖി മാതാജി. മാതാജി അറിഞ്ഞിട്ടില്ല, പറയുന്നില്ല. ഞാനാക്കാം. ഓൾ മ്യൂട്ടാക്കി. ഹരേ കൃഷ്ണ. അപ്പൊ പ്രഭുപാദരുടെ വാക്കുകളിലെ 11ാം അധ്യായത്തിന്റെ സംഗ്രഹം. കൃഷ്ണന്റെ വിശ്വരൂപവും ഒരു താൽക്കാലിക പ്രകടനവും എല്ലാറ്റിനെയും വിഴുങ്ങുന്ന കാലത്തിന്റെ രൂപവും 4 കൈകളുള്ള വിഷ്ണുവിന്റെ രൂപവും എല്ലാം കൃഷ്ണൻ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഈ ഭാവങ്ങളുടെ എല്ലാം ഉത്ഭവം കൃഷ്ണനാണ്. കൃഷ്ണൻ യഥാർത്ഥ വിശ്വരൂപത്തിന്റെയോ വിഷ്ണുവിന്റെയോ പ്രകടനമാണെന്നല്ല, എല്ലാ രൂപങ്ങളുടെയും ഉത്ഭവം കൃഷ്ണനാണ്. 100 കണക്കിന് 1000കണക്കിന് വിഷ്ണുമാരുണ്ട്. എന്നാൽ ഒരു ഭക്തന് കൃഷ്ണന്റെ മറ്റൊരു രൂപവും പ്രധാനമല്ല.
യഥാർത്ഥ രൂപമായ 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപാണ് അല്ലേ ഭക്തനിഷ്ടം. ആ സ്നേഹത്തോടും ഭക്തിയോടും ചേർന്ന് നിൽക്കുന്നവർക്ക് ഹൃദയത്തിൽ എപ്പോഴും സ്മരിക്കാൻ പറ്റണ ഒരു രൂപാണ് ഈ ശ്യാമ ഗോപരൂപ് അല്ലേ. അപ്പോ അത് ഹോം അസസ്മെന്റ് നോക്കൂ. നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ ഭഗവത്ഗീത 11:55 നൽകിയിരിക്കുന്ന കൃഷ്ണാവബോധത്തിന്റെ സൂത്രവാക്യത്തിൽ നിന്നുള്ള വ്യക്തിഗത പ്രയോഗത്തിന് പ്രസക്തമായ പോയിന്റുകൾ. നിങ്ങളുടെ പ്രതികരണത്തിൽ വാക്യത്തിന് പ്രഭുപാദയുടെ ഉദ്ദേശങ്ങൾക്കും പ്രത്യേക പരാമർശം കൊടുക്കുക. എന്തൊക്കെ ചെയ്യാൻ പറ്റും? 5 കാര്യങ്ങളെ വേണ്ടു അല്ലേ. ഭഗവാനെ കിട്ടാൻ എത്ര എളുപ്പാണ്. ഏതൊക്കെയാ 5 കാര്യങ്ങള്? ആരാ പറയാ? മത്കർമ്മ, എനിക്ക് വേണ്ടി എല്ലാ കർമ്മവും എന്റെ പ്രസന്നതയ്ക്കായിട്ട് ചെയ്യാം. പിന്നെയോ മത് പരമോ, അതായത് ഭഗവാന്റെ ആ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ സ്റ്റാറ്റസ്, ആ സ്ഥാനം, അത് ശരിയായിട്ട് മനസ്സിലാക്കുക. മത് ഭക്ത, എന്താണ് എന്റെ ഭക്തനാവുക. സംഘവർജിത എന്ന് വെച്ചാ ദുസ്സംഗങ്ങളൊക്കെ ഒഴിവാക്കുക. നിർവൈര, എന്താണ് ആരോടും വൈര ഇല്ലാണ്ട്, ആരോടും ദേഷ്യമില്ല അല്ലെ. എല്ലാവരും ആ ഭഗവത് അംശങ്ങളാണ് അല്ലെ. ജനങ്ങളെ ജനാർദ്ദനനായിട്ട് കാണുക, നരനെ നാരായണനായിട്ട് കാണുക എന്നൊക്കെ പറയും. അപ്പോ ആരോടും വൈര ഇല്ല അല്ലെ. ചുറ്റുമുള്ളവരൊക്കെയും ഭഗവത് അംശമായിട്ടുള്ള തന്നെയാ. പിന്നെ സർവഭൂതേഷു ദയ അല്ലെ. സർവഭൂതങ്ങളോടും ഒരേ സമഭാവനയോടെ നമ്മൾ പഠിച്ചു അല്ലെ. പണ്ഡിത സമദർശിന നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ വിദ്യാവിനയ സമ്പന്ന എന്നുള്ള ശ്ലോകം അത് എഴുതാൻ വേണമെങ്കിൽ കേട്ടോ, അത് കോട്ട് ചെയ്യാം, അത് എഴുതാം. പിന്നെ അങ്ങനെയുള്ളവര് മാമേതി എന്നെ പ്രാപിക്കും എന്ന് 5 കാര്യങ്ങളെ വേണ്ടു. എത്ര എളുപ്പാണ് ഭഗവാനെ കിട്ടാൻ. ഈ ലോകത്തില് എല്ലാം ഞാൻ തന്നെയാണെന്ന് വിശ്വരൂപം കാണിച്ചു അല്ലെ. താൻ ആരെയൊക്കെ വധിക്കാൻ ഉദ്ദേശിച്ചോ അവരെ എല്ലാം ഭഗവാന്റെ വായിലേക്ക് പോകുന്നത് അർജുനൻ കണ്ടു. താൻ കാലസ്വരൂപമാണ്, നീ വെറും ഒരു നിമിത്തമാണ് എന്നൊക്കെ അർജുനൻ പറഞ്ഞു. നിന്നോട് സ്നേഹ ആധിക്യത്താലാണ് ഞാൻ ഇതൊക്കെ കാണിച്ചത്. ദേവന്മാർക്ക് പോലും ദുർലഭമായിട്ടുള്ളതാണ്. അനന്യ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ പ്രാപിക്കാനാവൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മാതാജി, യുക്ത വൈരാഗ്യത്തിനെ പറ്റി ഒന്നുകൂടി പറഞ്ഞുതരോ? ആ, യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഈ ഭൗതികതയില് ഈ വിഷയ സുഖങ്ങളിലൊക്കെ കുടുങ്ങിക്കിടക്കുകയാണ് നമ്മൾ ഓരോരുത്തരും അല്ലേ. നല്ലത് കാണണം, നല്ലത് രുചിച്ചറിയണം, നല്ലത് കേൾക്കണം. TV കാണണ്ടേ, നമുക്ക് സിനിമ കാണണ്ടേ. അങ്ങനെയൊക്കെ നമ്മുടെ ആ ഇന്ദ്രിയങ്ങളുണ്ടല്ലോ, ഈ 5 ജ്ഞാനേന്ദ്രിയങ്ങള്, 5 കർമ്മേന്ദ്രിയങ്ങള്, അതിന്റെ ഒക്കെ ഉപരിയായിട്ട് മനസ്സ്, എല്ലാം ഈ ഭൗതികതയില് ഓരോ വിഷയങ്ങളിലായിട്ട് കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പൊ അതിനെയൊക്കെ നമ്മള് അവിടെ നിന്ന് പിൻവലിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ 2-ാം അധ്യായത്തില് സ്ഥിതപ്രജ്ഞന്റെ കാര്യം പഠിച്ചു അല്ലെ. എല്ലാ അവയവങ്ങളെയൊക്കെ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ എന്ന് പഠിച്ചു. അതുപോലെ നമുക്ക് ഇന്ദ്രിയങ്ങളെ ഈ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാനുള്ള കഴിവുണ്ടാവണം. അങ്ങനെ കഴിയുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. അപ്പൊ അത് ഒരു പ്രാക്ടീസ് കൊണ്ടേ പറ്റുള്ളൂ, ഒരു ദിവസം കൊണ്ടൊന്നും പറ്റില്ല. അതിനാണ് നമുക്ക് ഈ ദിനചര്യകളൊക്കെ, ഈ തപശ്ചര്യയോടെയൊക്കെ നമ്മൾ ഇങ്ങനെ ഓരോ ദിനം നീക്കുന്നത്. അങ്ങനെ വരുമ്പോ നമുക്ക് യുക്ത വൈരാഗ്യം താനേ വരും. ഭഗവാൻ മാത്രമേ ഉള്ളൂ എനിക്ക്, ഭഗവാനെ മാത്രം മതി എനിക്ക്, വേറെ ഒന്നും എനിക്ക് ആഗ്രഹമില്ല എന്നുള്ള ആ ഒരു ലെവലിൽ നമ്മൾ വരും. അതാണ് യുക്ത വൈരാഗ്യം. മനസ്സിലായോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? അപ്പോ ഭഗവാന്റെ രണ്ട് കൈകളിലൊരു രൂപം കാണാനാണ് എല്ലാ ദേവന്മാര് പോലും ആഗ്രഹിക്കണേന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ അതിന്റെ ഒരു കഥ പറയാം. അതായത് ഈ സന്താന ഗോപാലം കഥ നമുക്കറിയാം. ബ്രാഹ്മണന്റെ മക്കളൊക്കെ മരിക്കണത് അല്ലേ? ചെറുതാക്കി പറയാം. ബ്രാഹ്മണന്റെ മക്കളൊക്കെ മരിച്ചു പോണു. അങ്ങനെ അപ്പോ 9 മക്കള് മരിച്ചു. 10ാമത്തെ കുട്ടി ഇതാ ജനിക്കാൻ പോണു. അപ്പൊ ഇങ്ങനെ ബ്രാഹ്മണൻ വന്ന് സങ്കടം പറയുമ്പോ ആരും ഒന്നും പറയണില്ല. കൃഷ്ണനും ഒന്നും പറയണില്ല. അപ്പൊ അർജുനൻ ഞാനിവിടെ വില്ലാളി വീരനായിട്ട് ഞാനിവിടെ നിൽക്കുമ്പോഴാ ഇങ്ങനെ സംഭവിക്കണേ. അപ്പൊ പറഞ്ഞു, ഡിക്ലെയർ ചെയ്തു അവിടെ വെച്ചിട്ട്, ഞാൻ അങ്ങയുടെ ആ ജനിക്കാൻ പോണ പുത്രനെ ഞാൻ രക്ഷിച്ചിരിക്കും. അഥവാ ഞാൻ രക്ഷിച്ചില്ല വെച്ചാലോ ഞാൻ അഗ്നിയില് പ്രവേശിച്ച് ഞാൻ ആത്മാഹുതി ചെയ്യും എന്ന് അങ്ങോട്ട് ഡിക്ലെയർ ചെയ്തു. ഭഗവാൻ അവിടെ നിൽക്കുന്നുണ്ട്. കൃഷ്ണൻ ഒരു വാക്ക് ഭഗവാനോട് ചോദിച്ചൊന്നുമില്ല. തനിക്ക് കഴിവുണ്ട് എന്നുള്ള രൂപത്തില് പറഞ്ഞു. അത് കഴിഞ്ഞു അവിടെ പ്രസവിക്കാറായി. അവിടെ അമ്പ് ചെയ്തിട്ട് അവിടെ അതിനെ എന്താ പറയാ ഒരു ബൗണ്ടറി ഉണ്ടാക്കി. എന്നിട്ട് അപ്പൊ പ്രസവം എടുത്തു. പ്രസവിച്ച് നോക്കുമ്പോ എന്താ, കുട്ടിയുടെ ആ ജഡം പോലും അവിടെ ഇല്ല. ഇതുവരെയൊക്കെ 9 കുട്ടികളുടെയും ജഡ അവിടെ ഉണ്ടാവാറുണ്ട്. ഇത് അതുപോലും ഇല്ല. ആകെ എല്ലാവരും അർജുനൻ ഉടനെ അഗ്നിയൊക്കെ കൂട്ടിയിട്ട് ചാടാൻ റെഡിയായി. ഒന്നും മിണ്ടിയില്ല. കൃഷ്ണൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ ഇപ്പൊ ചാടുന്നുള്ള നിലയായപ്പോ പറഞ്ഞു, എടോ അർജുന ഇവിടെ വരിക എന്ന്, ചാടണ്ട, ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ചാടാം, ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയി. എവിടേക്കാ കൂട്ടിക്കൊണ്ടുപോയേ? വൈകുണ്ഠത്തിലേക്കാ പോയത്. വൈകുണ്ഠത്തിൽ എത്തുമ്പോ അവിടെ അനന്തശായി ആയിട്ട് വിഷ്ണുവിന്റെ അടുത്തേക്കാ പോണത്. വിഷ്ണുവിന്റെ അടുത്ത് ചെല്ലുമ്പോ വിഷ്ണു ഈ 2 പേരെയും കണ്ടപ്പോ, ഭഗവാനെ കൃഷ്ണനെ കണ്ടപ്പോ എഴുന്നേൽക്കുമ്പോ പറഞ്ഞു, വേണ്ട അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇരിക്കുന്ന ആ രൂപമാണത്രേ തൃപ്പുണിത്തറയിലുള്ള പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വിഗ്രഹം. അതാണെന്നാ പറയണേ. അപ്പോ ദേവന്മാര് പോലും ഈ 2 കൈകളുള്ള രൂപം കാണാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് മഹാവിഷ്ണുവിന്റെ ഒരു ലീലയായിരുന്നു എത്രേ ഈ ബ്രാഹ്മണന്റെ പുത്രന്മാരെ മുഴുവനും ഇല്ലാണ്ടാക്കൽ എന്നുള്ളത്. അങ്ങനെ ആ പുത്രന്മാരെയൊക്കെ തിരികെ കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ അർജുനൻ ഒരു നിമിഷ നേരത്തെ അഹങ്കാരം ഉണ്ടായി അർജുനന്, എനിക്ക് സാധിക്കും എല്ലാം. എന്നാ കൃഷ്ണൻ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു വാക്ക് ചോദിച്ചിട്ട് മതിയായിരുന്നു, അത് ചെയ്തില്ല. അതുകൊണ്ട് അങ്ങനെ ആ ഒരു കഥ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും കഥ പറയുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഞാനിന്ന് ഭക്തിയോഗത്തിന്റെ 7 ശ്ലോകം കൂടെ എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ സമയം ഉണ്ടാവണില്ല നമുക്ക് അല്ലെ. 10 ശ്ലോകമൊക്കെ കവർ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. ഒന്നാമത് കഴിഞ്ഞ 11ാമത്തെ അധ്യായം വർക്കൗട്ടൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയും ആയത്. ഇപ്പൊ അടുത്ത ശ്ലോകം മുതൽ എല്ലാറ്റിനും പർപ്പോട്ട് വരുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് അത് ഡിസ്കസ് ചെയ്യേണ്ടി വരും മാതാജി. ഈ ഒരു 11ാം അധ്യായത്തിൽ ഇപ്പൊ അവസാനത്തെ കുറച്ച് ശ്ലോകങ്ങളിൽ മാത്രമേ വിശദമായ ഭാവാർത്ഥം ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയൊരു വിവർത്തനം മാത്രമേ. അതുകൊണ്ടാണ് എളുപ്പം കഴിഞ്ഞത്. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചിട്ട് ക്ലോസ് ബുക്ക് ചോദ്യങ്ങളൊക്കെ വരുന്നത് മാതാജിക്ക് അറിയാമല്ലോ ചിലപ്പോൾ ഇതൊക്കെയാണെന്ന്. അപ്പൊ അതൊക്കെ ഒന്ന് വിശദമായി പറഞ്ഞാലേ നമുക്ക്, നമ്മളൊക്കെ മതബുദ്ധികളല്ലേ, ശരിക്കും മനസ്സിലാവണ്ടേ മാതാജി? അതെ ബാബാജി, പർപ്പട്ടൊന്നും ടച്ച് ചെയ്യുന്നില്ല. അതൊക്കെ വായിക്കാൻ ശരിക്കും പറഞ്ഞ ഇംഗ്ലീഷില് ഭക്തിശാസ്ത്രി ക്ലാസ് എടുക്കുമ്പോ ഇത് അവരെ കൊണ്ട് വായിപ്പിക്കുകയാണ് ക്ലാസ്സില്. അപ്പൊ പക്ഷെ ഒരുപാട് സമയം പോവും. 5 or 6 ശ്ലോകം മാത്രമേ നീങ്ങണുള്ളൂ അവർക്ക്. അത് വേണ്ട മാതാജി, മാതാജി തന്നെ ആ ഭാഗം മാതാജി നമുക്ക് ക്ലോസ് ബുക്കിൽ പറഞ്ഞ് വായിച്ചാൽ നമ്മൾ പിന്നെ അത് നോട്ട് ചെയ്ത് നമ്മൾ വായിച്ചു. മാതാജി എന്താ പറഞ്ഞേ? പർപ്പട്ടും കൂടെ മാതാജി, പർപ്പട്ടിലെ ഇമ്പോർട്ടന്റും കൂടെ ഒക്കെ പറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ എഴുതാൻ എളുപ്പമായിരിക്കും മാതാജി. അല്ലെങ്കിൽ നമ്മളും ആകെ ഒരു ഇതായിരിക്കും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എഴുതാനും എല്ലാം.
മാതാജി പർപ്പട്ട് അതിലെ സ്ക്രീൻഷോട്ട് മാത്രം വായിച്ചു പോണതേ ഉള്ളൂ. നമുക്ക് പർപ്പട്ടും കൂടെ കുറച്ച് കിട്ടിയെങ്കിൽ. അതിന്ന് ഉണ്ടാവില്ലേ? അത് ഭാവാർത്ഥത്തില് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിലുണ്ടാവില്ലേ മാതാജി ക്ലോസ്ഡ് ബുക്ക്? അതന്നെ മാതാജി, ക്വസ്റ്റ്യൻസിലൊക്കെ നമുക്കപ്പം ശ്ലോകം മാത്രം പോരല്ലോ. 5 മാർക്കിന് എഴുതുമ്പോ അത് കുറച്ചുകൂടെ ഇതായിട്ടൊക്കെ എഴുതേണ്ടി വരുമല്ലോ. ഇപ്പൊ പർപ്പട്ടില് പ്രഭുപാദർ ഊന്നി പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് അതിന്റെ ആ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള അതും കൂടെ കിട്ടിയെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ, അതായത് നമ്മളും ഇരുന്ന് ഇത്രയും വായിച്ച് നോക്കി കണ്ടുപിടിച്ച് ചിലർക്ക് കിട്ടത്തില്ല. പ്രഭു പറയൂ. അതെ, അല്ല, ഞാൻ പറയാം, മൊത്തം ആയിട്ടുള്ള പാസ്പോർട്ട് വായിക്കണമെന്നില്ല മാതാജി. മാതാജിക്ക് അറിയാലോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം, ചിലപ്പം ഓപ്പൺ ക്ലോസ് ബുക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ. അപ്പൊ ഇതൊക്കെ ക്ലോസ് ബുക്ക് വരാൻ ഉള്ള ഭാഗങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാത്രം മതിയാവും. ക്ലോസ് ബുക്കിന്റെ ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കട്ടെ? എന്റെ കയ്യിൽ എനിക്കില്ല. അത് എന്റെ കയ്യിൽ അതിൽ വരുന്ന ഭാഗങ്ങളൊന്ന് വിശദമാക്കിയാല് ഭക്തന്മാർക്ക് എളുപ്പമായിരിക്കും. ചെയ്യാം. ഞാൻ ക്ലോസ് ബുക്കിന്റെ ചോദിക്കട്ടെ, മാതാജിയോട് ചോദിച്ചു വാങ്ങിയിട്ട്. നമ്മുടെ ഈ ഭക്തിശാസ്ത്രീന്റെ നമ്മുടെ ഈ ലിങ്കിൽ തന്നെ ആ ക്ലോസ് ബുക്ക് മലയാളം ഇട്ടിട്ടുണ്ട്. ഇല്ല, ഞാൻ എന്നെ ഇപ്പോഴല്ലേ ആഡ് ചെയ്തുള്ളൂ. അപ്പൊ ചിലപ്പോ മാതാജിക്ക് ഗ്രൂപ്പില് ഓൾറെഡി ഉണ്ട് ക്വസ്റ്റ്യൻ. അത് മേടിക്കാൻ പറ്റും. വേറെന്തെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വേറെന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിക്കാൻ? ഹരേ കൃഷ്ണ. ചോദിക്കൂ മാതാജി. ഈ പാഠവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ല, വേറൊരു ക്വസ്റ്റ്യൻ ആണ്. ചോദിച്ചാൽ സമയം ഉണ്ടാവുമോ? ചോദിക്കൂ മാതാജി. 14 ലോകങ്ങൾ എന്നും പറയുന്ന കേട്ടിന്, പിന്നെ ത്രിലോകങ്ങൾ എന്നും പറയുന്നില്ലേ? അപ്പൊ അത് എങ്ങനെയാണത്? ഒരിക്കൽ വേദപ്രിയ മാതാജി പറഞ്ഞു കഴിഞ്ഞു, പിന്നെ എനിക്ക് നോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതിനകത്ത് നേരത്ത്. എങ്ങനെയാണത്? എനിക്കും അറിയില്ലല്ലോ അത്. മാതാജി, അത് ഉപരിലോകങ്ങള്, അതുപോലെ ഏറ്റവും താഴ്ന്നുള്ള ലോകങ്ങള്, അങ്ങനെ മിഡിൽ ആയിട്ടുള്ള ലോകങ്ങൾ, ഭൂമി അടക്കമുള്ള, അതാണ് ത്രിലോകം എന്ന് പറയുന്നത്. 14 ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മള് പിന്നെ മുഴുവൻ 14 ബ്രഹ്മലോകം മുതൽ പാതാളം വരയ്ക്കുള്ളത്. ആ കൺസെപ്റ്റിലാണ് നമ്മള് പിന്നെ 3 ലോകങ്ങളെന്നും അതുപോലെ തന്നെ 14 ലോകങ്ങളെന്നും പറയുന്നത്. അതൊന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുമോ പ്രഭു? അതെങ്ങനെയാണ് 14 ലോകങ്ങളിലാണ് ഈ ത്രിലോകങ്ങൾ വരുന്നത്, എങ്ങനെയാണ് എന്നുള്ളത്? അത് അതളം മുതല് വാതാളം വരെയുള്ളത് താഴെയുള്ള ലോകങ്ങള്. അതളം, സുതളം, വിതളം, രസാതളം, തളാതളം, മഹാതളം, പാതാളം, ഇത് താഴെയുള്ള ലോകങ്ങള്. പിന്നെയുള്ളത് നമ്മുടെ ഭൂലോകം ഒന്ന്, താഴെയുള്ള ലോകങ്ങൾ ഒന്ന്, പിന്നെ നമ്മുടെ ഭൂലോകം ഒന്ന്. പിന്നെയുള്ളത് പിന്നെ ഭുവർലോകം മുതൽ ബ്രഹ്മലോകം വരെയുള്ളത് മുകളിലുള്ള ലോകങ്ങള്. ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം വരുന്നത്. അങ്ങനെ ആ മുകളിലുള്ള ലോകങ്ങളും ഒന്ന്, പിന്നെ ഭൂലോകം ഒന്ന്, താഴെയുള്ള ലോകങ്ങൾ ഒന്ന്, അങ്ങനെ 3 ലോകങ്ങള്. എല്ലാം കൂടി നോക്കുമ്പോൾ 14 ലോകങ്ങള്. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. അന്നേരം എനിക്ക് നോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ്. അതെ അതെ. ഇതില് നമ്മള് ഉദാഹരണത്തിന് നമ്മള് ഭൂമിക്ക് മേളിലോട്ടുള്ള 6 ലോകങ്ങളും ഭൂമിക്ക് താഴെയുള്ള 6 ലോകങ്ങളും ഭൂമി, അല്ലേ? അതെ അതെ അതെ. ഉദാഹരണത്തിന് വാമനദേവൻ അവതരിച്ചപ്പോഴ് 1ാമത്തെ സ്റ്റെപ്പില് ഈ ഭൂലോകവും
പിന്നെ താഴെയുള്ള ഭൂലോകത്തിന് താഴെയുള്ള അതളം മുതൽ പാതാളം വരെയുള്ള എല്ലാ ലോകങ്ങളും ഒന്നാമത്തെ സ്റ്റെപ്പിൽ കവർ ചെയ്യും. രണ്ടാമത്തെ സ്റ്റെപ്പിൽ പിന്നെ ഭൂവർലോകം മുതൽ സത്യലോകം വരെയുള്ള അതും കവർ ചെയ്യും. എന്നിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പ് വെക്കാൻ വേണ്ടിയിട്ടാണ് എവിടെയാ വെക്കേണ്ടതെന്ന് പിന്നെ മഹാബലിയോട് ചോദിക്കുന്നത്. അപ്പൊ ഈ ഭൂവർലോകം എന്ന് പറയുന്നത് ഭൂമിക്ക് മേലോട്ട് ഉള്ളതല്ലേ അല്ലെ പ്രഭു? മതി. അതെ അതെ, ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങള്, ഭൂവർലോകം തൊട്ടിട്ട് പിന്നെ സത്യലോകം വരെയുള്ള ലോകങ്ങള്. അതായത് ചിത്രം, അതായത് നമ്മളെ പിന്നെ നമ്മളെ ബ്രഹ്മാണ്ടം ഇല്ലേ, ബ്രഹ്മാണ്ടം പിന്നെ ഒരു ഗോളാകൃതിയിലുള്ള ഒരു ബ്രഹ്മാണ്ടാണ്. ആ ബ്രഹ്മാണ്ടത്തിന്റെ പകുതിയോളം ഗർഭോദക സമുദ്രമുണ്ട്. അതിന്റെ ആ സമുദ്രത്തിൽ ഗർഭോദകശായി വിഷ്ണു ശയിക്കുന്നുണ്ട്. പിന്നെ ശേഷന്റെ പുറത്തല്ല, പിന്നെ ഗർഭോദകശായി വിഷ്ണു ശേഷന്റെ പുറത്ത് ശയിക്കുന്നുണ്ട്. വിഷ്ണുവിന്റെ പിന്നെ പൊക്കിളിൽ നിന്നാണ് പിന്നെ ഈ താമര ഉണ്ടാകുന്നത്. ആ താമരയിലാണ് ബ്രഹ്മാവ് ജനിക്കുന്നത്. ബ്രഹ്മാവ് എന്നിട്ട് ബ്രഹ്മാവിന് കൂടുതൽ സൃഷ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് വിഷ്ണു അതിനുള്ള അറിവ് നൽകും, ഹൃദയത്തിൽ തന്നെ നൽകും. അപ്പം ബ്രഹ്മാവ് ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഈ താമരേന 14 ലോകങ്ങളായിട്ട് വിഭജിക്കും. ആദ്യം 3 ലോകങ്ങളായിട്ടും പിന്നെ 14 ലോകങ്ങളായിട്ടും വിഭജിക്കും. അപ്പൊ ആ 3 ലോകങ്ങൾ, ആദ്യം വിഭജിച്ച 3 ലോകങ്ങളാണ് ഈ താഴോട്ടുള്ള ലോകങ്ങള്, ഭൂലോകം, പിന്നെ ഉപരിലോകങ്ങള്. അങ്ങനെ പിന്നെ അതിനെ ഒന്നും കൂടി ഇതായിട്ട് 14 ലോകങ്ങളായിട്ട് ബ്രഹ്മാവ് വിഭജിക്കും. അപ്പൊ ആ താമര ഇപ്പൊ ഇല്ല, പക്ഷെ അതിനെ 14 ലോകങ്ങളായിട്ട് ബ്രഹ്മാവ് വിഭജിച്ചു. അല്ല പ്രഭു, താമരയുടെ തണ്ടിലാണ് ലോകം. താമരയുടെ പിന്നെ അതെ, അതിനെ വിഭജിച്ചു മതി. ആക്ച്വലി താമരയുടെ ഇലയാണ്, ഉപരിതലാണ് പിന്നെ നമ്മുടെ ഭൂലോകം. ഈ താമരയുടെ ഇലയുടെ താഴോട്ടുള്ളതാണ് ഈ അതളം മുതൽ പാതാളം വരെയുള്ളത്. താമരയുടെ തണ്ട് എന്ന് പറയുന്നത് നമ്മളെ ഭൂവർലോകം മുതൽ പിന്നെ സത്യലോകം വരെ. സത്യലോകം താമരപ്പൂവ്, പിന്നെ താമര തണ്ടിന്റെ സ്ഥാനത്ത്. പക്ഷെ അതിനെ ബ്രഹ്മാവ് അതിനെ വിഭജിച്ചു, 14 ലോകങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തു. ഈ ഭുവർലോകം എന്ന് പറയുന്നത് അതിന്റെ സ്ട്രക്ചർ പിന്നെ ഇങ്ങനെയാണ് വരിക. അത് പിന്നെ എക്സാക്ട്ലി നമ്മളുടെ മുകളിൽ തന്നെ പോകണമെന്നില്ല. അതിന്റെ പിന്നെ ഇപ്പൊ അതിന്റെ ഷേപ്പ് ഇങ്ങനെയാണ്. ഇപ്പൊ നമ്മുടെ താമര ഇലയില്ലേ, താമര ഇല വെറും ഫ്ലാറ്റ് അല്ല, അതൊരു കൊടയുടെ ഷേപ്പ് പോലെയാണത്. ഇങ്ങനെ ഒരു ടെറാ സ്ട്രക്ചർ ആണത്. മുകളിൽ ഉയർന്നിട്ട് സൈഡിൽ ഇങ്ങനെ പോയിട്ട് ഒരു കൊട പോലെ ഉണ്ടാവും നമ്മളുടെ ഇത്. അപ്പം പിന്നെ അതിന്റെ ഏറ്റവും സെന്ററിലാണ് സുമേരു പർവ്വതം ഉള്ളത്, പിന്നെ ജംബുദ്വീപ് ഉള്ളത്. ജംബുദ്വീപും പിന്നെ ജംബുദ്വീപിൽ ഇളാവർത്ത വർഷമുണ്ട്. ഇളാവർത്ത വർഷത്തിലാണ് അതിന്റെ സെന്ററിലാണ് ഈ സുമേരു പർവ്വതം ഉള്ളത്. അപ്പൊ ഇതിന്റെ പിന്നെ ഭുവർലോകം എന്ന് പറയുന്നത് ഈ കൊടേന്റെ ഷേപ്പിലാവുമ്പോ ഇതിന്റെ ഈ സൈഡിലേക്കും ഭുവർലോകം വരും, ചുറ്റിലും ഭൂവർലോകം വരും, മുകളിലേക്കും വരും ഭൂവർലോകം. അപ്പൊ ഭൂവർലോകം ആക്ച്വലി ഉപരിലോകം ആണെങ്കിലും പക്ഷേങ്കില് പിന്നെ അതിന്റെ ഉയരത്തില് അതേപോലെ തന്നെ സൈഡിലായിട്ടും വരും, സൈഡിലോട്ടും പോകും. അതിന്റെ ഷേപ്പ് ആ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിന്റെ. അപ്പൊ ആ രീതിയിലാണിത്. അപ്പം പിന്നെ ഉള്ളത് സ്വർലോകം ഒക്കെ ഉപരിലോകങ്ങൾ വരുന്നത്. പിന്നെ അതിനിടയിലായിട്ട് വേറെയും ലോകങ്ങളുണ്ട്. പിന്നെ ധ്രുവലോകം പിന്നെ വരുന്നുണ്ട്. ധ്രുവലോകം ഈ സ്വർലോകം കഴിഞ്ഞിട്ടാണ് ധ്രുവലോകം വരുന്നത്. ധ്രുവലോകത്തിൽ അവിടെയാണ് ക്ഷീരോദകശായി വിഷ്ണു ഉള്ളത്, ശ്വേതദ്വീപില് ഉള്ളത്. അതിന്റെ മുകളിലാണ് പിന്നെ മഹർലോകം, ജനലോകം, തപ്പോലോകം ഒക്കെ ഉള്ളത്. അതിനു മുകളിലായിട്ട് സപ്തഋഷി മണ്ഡലമുണ്ട്, സപ്തഋഷിമാരുടെ ഇതുണ്ട്. പിന്നെ മറ്റുള്ള ഇതൊക്കെയുണ്ട്. അതിന്റെ ഭാഗവതത്തിൽ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട്.